Hare Krishna, Hare Krishna, Krishna Krishna, Hare Ram, Hare Ram, Ram Ram, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Ram. Hare Ram, Hare Ram, Ram Ram, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Ram, Hare Ram. Hare Ram, Hare Ram, Hare Hare. Krishna Krishna Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Ram. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തേർഭവതി നഷ്ടകേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിനീതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീ വിശാഖാനിം തം സ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വഞ്ചകൽപതരൂപേച്ച കൃപാ സിന്ധിഭ്യേവ പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനേ നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവ് കി ജനത ഗോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമുക്കിന്ന് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. പരീക്ഷയ്ക്കുള്ള ക്വസ്റ്റ്യൻ ആൻസർ കേട്ടോ. പരീക്ഷയ്ക്കുള്ള ക്വസ്റ്റ്യൻ ആൻസർ അവരെ വായിക്കുന്നത് കൃഷ്ണ. ആദ്യത്തെ ശ്രീമദ് ഭാഗവത്തില് 3, 12, 13 ശ്ലോകങ്ങള് കപിലദേവൻ അമ്മയ്ക്ക് നൽകുന്ന ഉപദേശങ്ങൾ എന്തെല്ലാം? അതില് 5 തരം മുക്തികൾ ഏതെല്ലാണ് ഫസ്റ്റ് ചോദ്യം. മുക്തികളാണ് ചോദിക്കുന്നത് അല്ലെ? ഫസ്റ്റ് 5 തരം: സായുജ്യം, സാരൂപ്യം, സാലോക്യം, സാമീപ്യം, സാഷ്ടി. പഞ്ചതരം മുക്തികള്. കപിലദേവൻ അമ്മയ്ക്ക് നൽകുന്ന ഉപദേശങ്ങൾ പറഞ്ഞില്ലല്ലോ. ഭഗവാന്റെ ശുദ്ധഭക്തന്മാർ ഭഗവത് സ്ഥാനത്തിലുള്ള ശ്രീമദ് ഭാഗവതത്തിൽ 3:29, 3-ാം സ്കന്ധം 29-ാം അധ്യായം 12-13 ശ്ലോകങ്ങളിൽ ഉപദേശാമൃതമല്ല, ഭക്തിരസാമൃതം. പേജ് നമ്പർ എനിക്കറിയില്ല. ഞാന് ക്വസ്റ്റ്യൻ ആൻസർ
നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ നോക്കി. ഇനി പേജ് നമ്പർ നമുക്ക് സമയം പിടിക്കും മാതാജി. അല്ല, ഇതിലുണ്ട് ഭൗതിക ലാഭങ്ങളോ ദാർശനികമായ ഊഹാപോഹങ്ങളോ താല്പര്യമില്ലാത്ത ശുദ്ധഭക്തന്മാർ അവരുടെ മനസ്സ് ഭഗവാന്റെ സേവനത്തിൽ മതം നിരതമായിരിക്കുക. കപില ഭഗവാൻ ഉപദേശിക്കുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ എത്ര 3:29, 12 ശ്ലോകം കപിലദേവൻ അമ്മയ്ക്ക് നൽകുന്ന ഉപദേശം. ഭഗവാന്റെ ഭൗതിക ലാഭങ്ങളിലോ ദാർശനിക ഊഹാപോഹങ്ങളിലോ താല്പര്യമില്ലാത്ത എന്റെ ശുദ്ധ ഭക്തന്മാര് അവരുടെ മനസ്സ് ഭഗവാന്റെ സേവനത്തിൽ നിരതമായി കൊണ്ട് ഈ സേവനത്തിലുള്ള അവസരം ഒഴി മറ്റൊന്നും എന്നോട് അവകാശപ്പെടുന്നില്ല. അതില് ഷോർട്ടായിട്ട് വരേണ്ട ആൻസർ ശുദ്ധ ഭക്തന്മാർ ഭഗവാന്റെ സേവനത്തിൽ അവസരം ഒഴികെ മറ്റൊന്നിനും എന്നോട് ആവശ്യപ്പെടാറില്ല. ഓക്കെ, ഭക്തിയുദ്ധ സേവനമാണ് അവരാഗ്രഹിക്കുന്നത്, വേറെ ഒന്നും എന്നോട് ചോദിക്കില്ല. അതാണ് ഇമ്പോർട്ടന്റ് വരുന്നത്. ഭഗവാനോട് നമ്മളൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ സേവിക്കുക, ഭഗവാന്റെ സേവനം മാത്രം ചെയ്യാൻ ഒന്നും ആവശ്യപ്പെടരുത്. അതാണ് ഷോർട്ട് കേട്ടോ. ആവശ്യപ്പെടുന്നില്ല. ഓക്കെ, ഹരേ കൃഷ്ണ. അതെങ്ങനെ ശുദ്ധഭക്തിയുടെ ലക്ഷണങ്ങൾ വിവരിച്ചു കൊടുക്കുകയാണ്. ഭൗതിക ആഗ്രഹങ്ങളോ ഫലങ്ങളോ ഫലേച്ഛയോ ഇല്ലാതെ ഗംഗാനദി സമുദ്രത്തിലേക്ക് ഒഴുകുന്നത് പോലെ തടസ്സമില്ലാതെ മനസ്സ് ഭഗവാനിലേക്ക് ഒഴുകുന്നതാണ് പരിശുദ്ധ ഭക്തി എന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നു. ആ ഭക്തൻ മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ എഴുതിയ പോലെ അത് മതി. അതില് മെയിൻ ആയിട്ട് ആ പോയിന്റ് 2 പോയിന്റ് വരണം. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ബലോച്ചില്ലാതെ ഒന്നും പ്രതീക്ഷിക്കാതെ എന്റെ മാത്രം സേവനം ചെയ്യാം. അതാണ് പരിശുദ്ധ ഭക്തന്മാർ. 2 പോയിന്റ് അതിൽ വരണം. ഭഗവാന്റെ സേവനം മാത്രം ചെയ്യുക, ഭഗവാന്റെ മാത്രം സേവനം ചെയ്യുക, ഭഗവാന്റെ ഒന്നും പ്രതീക്ഷിക്കാതിരിക്കുക. ഓക്കെ, 2 പോയിന്റ് ആണ്. പിന്നെ നമ്മള് അതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെ തിരിച്ചാലും അതുപോലെ അത് എത്തണം നമ്മളിൽ. ഓക്കെ, അടുത്തത് 5 തരം മുക്തികൾ എന്തെല്ലാം? സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സാഷ്ടി, സായുജ്യം. സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സാഷ്ടി, സായുജ്യം. ഓക്കെ, സാഷ്ടി. ഓക്കെ, അടുത്തത് ഭക്തിസേവനത്തിലെ 6 സവിശേഷതകൾ. 6 സവിശേഷതകൾ. ക്ലേശാഗ്നി, ശുഭത, സാന്ദ്രാനന്ദ വിശേഷാത്മക, സുദുർലഭ, മോക്ഷ ലഘൂതകൃത്, ശ്രീകൃഷ്ണാകർഷണി. ഓക്കെ, മോക്ഷ ലഘൂതാകൃത്, ശ്രീകൃഷ്ണാകർഷണി. ക്ലേശാഗ്നി, ശുഭത, സാന്ദ്രാന വിശേഷാത്മ, സുദുർലഭ, മോക്ഷ ലഘൂതാകൃത്, ശ്രീകൃഷ്ണാകർഷണി. ശുഭത. ക്ലേശാഗ്നി, ശുഭത, സാന്ദ്രാന വിശേഷാത്മ, സുദുർലഭ, മോഷാണ ലഘുതാകൃത്, ശ്രീകൃഷ്ണാകർഷണി. അതതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഭക്തിരസാമൃത സിന്ധുവിൽ അതിന്റെ ലൈൻ ബൈ ലൈൻ പോയിന്റ് മാത്രം പോയിന്റ് മാത്രം എഴുതിയാലും മതി. ഇങ്ങനെ എഴുതിയാലും മതി, അല്ലെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അർത്ഥം എഴുതിയാലും മതി. ക്ലേശാഗ്നി എല്ലാ ദുരിതങ്ങളെ നശിപ്പിക്കുന്നത്, ശുഭത കടമ, അങ്ങനെ എഴുതിയാലും മതി. വേർഡ് എഴുതണമെന്നില്ല. ചിലപ്പോ വേർഡ് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വെക്കൂല. അതാണ് കൊണ്ടാ അടുത്ത ചോദ്യം 3ാമത്തെ. എല്ലാ പാപകർമ്മങ്ങൾക്കും പ്രേരകം എന്താണ്? നാമസങ്കീർത്തനവും സേവനവും, ഭഗവത് സേവനം. അജ്ഞത. അതെഴുതണ്ടേ? വെറും അജ്ഞത എന്ന് മാത്രം മതിയോ? ഓക്കെ, അത് മതി. പ്രേരകം എന്താണ്? അജ്ഞത. അടുത്തത് ഇത്തരം പാപങ്ങൾക്ക് അറുതി വരുത്തുവാൻ എന്തുകൊണ്ട് സാധിക്കും? ഭക്തിയുത സേവനം. ഭഗവാന്റെ തിരുനാമം കൊണ്ട്. ഭഗവാന്റെ തിരുനാമം ഭക്തിയുത സേവനമാണ് കറക്റ്റ്. അപ്പൊ അതാണ് എല്ലാതും വന്നത്. തിരുനാമവും ജപവും വന്ന്, കീർത്തനവും വന്ന്, സ്മരണമൊക്കെ വന്നത്. ഭക്തിയുത സേവനമാണ് കറക്റ്റ്. ഓക്കെ, അടുത്തത് ഭക്തിയുത സേവനം ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ്? എല്ലാ പാപകർമ്മങ്ങളെയും നിമിഷ നേരം കഷ്ടപ്പാടുകൾക്ക് അറുതി വരും. ഭക്തിയുത സേവനം ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എല്ലാ പാപകർമ്മങ്ങളും നിമിഷ നേരം കൊണ്ട് അരിയിച്ച് കളയാൻ സാധിക്കും. അതാണ് നമ്മളെ പാപകർമ്മങ്ങൾ മുഴുവനും നശിച്ചു പോകുന്ന പറയുന്നത്. ഓക്കെ, ഭക്തിയുത സേവനം കൊണ്ടുള്ള ഗുണം. അടുത്തത് പാപകർമ്മങ്ങൾ കൊണ്ടുണ്ടാകുന്ന 4 ഫലങ്ങൾ.
അപ്രാരാബ്ധം, കൂടം, ബീജം, ഫലോന്മുഖം. ഫലോത്മകം. അതായത് വിത്താകുന്നത്, വിത്തുണ്ടാകുന്നത്, അപ്രാരബ്ധം, കൂടം, മുളയ്ക്കുന്നത്. ബീജം, ഫലോത്മകം. ഒന്നുകൂടി പറയൂ. അപ്രാരബ്ധം, കൂടം, ബീജം, ഫലോന്മുഖം. പിന്നെ അടുത്തത് താൽക്കാലികമായി പാപഫലങ്ങൾ ഒഴിവാക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? ആ യജ്ഞം, ദാനം, തപസ്. യജ്ഞം, ദാനം, തപസ്. ഇതിൽ കൂടെ താൽക്കാലികമായിട്ട് പാപകർമ്മങ്ങൾ മാറ്റാൻ പറ്റും, ഒഴിവാക്കാൻ സാധിക്കും. യജ്ഞം, ദാനം, തപസ്. യജ്ഞനം, താപം, തപസ്. യജ്ഞം, ദാനം, തപസ്. 3 തരം സുഖങ്ങൾ ഏതെല്ലാം? ഭൗതിക സുഖം, ബ്രഹ്മസുഖം, ഭഗവത് സാക്ഷാത്കാരം. ഭൗതിക സുഖം, ബ്രഹ്മസുഖം, ഭഗവത് സാക്ഷാത്കാരം. ഓക്കെ. അടുത്തത് യഥാർത്ഥ യോഗിക്ക് നേടാവുന്ന 8 സിദ്ധികൾ. അണിമ, മഹിമ, ഗരിമ, ലഹിമ, പ്രാപ്തി, പ്രാകാമ്യം, ഈശിത്വം, വശ്യത്വം. പ്രാകാമ്യം, ഈശിതം, വശ്യത്വം അല്ലേ? ഓക്കെ. അണിമ, മഹിമ, ലഹിമ, പ്രാപ്തി, പ്രാഖ്യാമ്യം, ഈശിതം, വശ്യതം. ഈശിതമാണോ? ഈശിതം അല്ലാണ്ട് വേറെ എന്ത് ചെയ്ത് രണ്ടും ഒരേപോലെ റിപ്പീറ്റ് ചെയ്യാനുണ്ട്. ഏതോ വേറെ പറഞ്ഞ ഈശിത്വം, വശ്യത്വം. ഈശിതം, വശ്യത്വം. ഈശിത്വം, വശ്യത്വം. ഈശിതം, വശ്യത്വം, പ്രാകാമ്യം, കാമവാസായുധം. കാമവാസായുധം അത് രണ്ടും ഒരേപോലെയാണ്. അത് രണ്ടെണ്ണം ഒരേ റിപ്പീറ്റ് ചെയ്യണ പോലെയുണ്ട്. അത് ഇത് എഴുതിയാൽ മതി. ഈശിതം, വശ്യതം. അണിമ, മഹിമ, ഗരിമ, ലഹിമ, പ്രാപ്തി, പ്രാഖ്യാമ്യം, ഈശിതം, വശ്യതം. അതാണ് പ്രഭു പറഞ്ഞു തന്നായിരുന്നു ഇടയ്ക്ക്. ഇത് അതാണ് ഞാനത്. അണിമ, മഹിമ, ലഹിമ, ഈ പ്രാപ്തി, ഈശിത്വം, വശ്യത്വം, പ്രാഖ്യാമ്യം. പ്രാകാമ്യം. പ്രാഖ്യാമ്യം. അണിമ, മഹിമ, ഗരിമ, ലഹിമ, പ്രാപ്തി, പ്രാകാമ്യം, ഈശിതം, വശ്യത്വം. പെട്ടെന്നായി 1 2 3 4 5 6 7 7 ഉള്ളല്ലോ. അണിമ, മഹിമ, ഗരിമ, ലഹിമ, പ്രാപ്തി, പ്രാകാമ്യം. ഗരിമ പറഞ്ഞില്ല. ഗരിമ പറഞ്ഞിട്ടില്ല. അണിമ, മഹിമ, ലഹിമ. അണിമ, മഹിമ, ഗരിമ, ഗരിമ, ലഹിമ, ലഹിമ, പ്രാപ്തി, പ്രാകാമ്യം, ഈശിതം, വശ്യതം. ഗരിമ അല്ലേ? ഗരിമ. പിന്നെ സാധിക്കും. മതബോധം, സാമ്പത്തിക പുരോഗതി, ഇന്ദ്രിയ സംതൃപ്തി, മോക്ഷം പോലും തരുന്ന പ്രവർത്തികൾ. മതബോധം, സാമ്പത്തിക പുരോഗതി, ഇന്ദ്രിയ സംതൃപ്തി, മോക്ഷം തരുന്ന പ്രവർത്തികൾ. അത് ഇങ്ങനെ എഴുതിയാൽ മതിയോ? ഭൗതിക സുഖവും മോക്ഷവും സിദ്ധിയും ചവിട്ടിത്തെറിപ്പിക്കാൻ കഴിയും. അത് മതി. അതായാലും മതി. അല്ല, ഇതിൽ തന്നെ 4 പോയിന്റുകളുണ്ട്. മതബോധം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം. നമ്മള് പല അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും അതൊന്നും നമുക്ക് പിന്നെ ആവശ്യമില്ല. ഭക്തിസേവനത്തിന് വേണ്ടിയാണ് മതബോധം. അതാണ്. പിന്നെ സാമ്പത്തിക പുരോഗതി അല്ലെ, ഭൗതികത ഒക്കെ അതിൽ വന്നു. ഇന്ദ്രിയ സംതൃപ്തിയും അതും അതിൽ തന്നെ പറഞ്ഞു. കുറെ കാര്യങ്ങൾ ഭൗതിക പുരോഗതി, സാമ്പത്തിക പുരോഗതി ഉണ്ടാകുമ്പോഴോ നമുക്ക് ഇന്ദ്രിയ സംതൃപ്തി കിട്ടുള്ളൂ. അപ്പൊ ഇന്ദ്രിയ സംതൃപ്തിന് വേണ്ടി പല കാര്യങ്ങളും നമ്മൾ ചെയ്യും. പിന്നെ മോക്ഷത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യും. ഇതൊന്നും വേണ്ടാന്ന് വെക്കും. നമ്മളെങ്ങനെ ഭക്തി സേവനങ്ങൾ ചെയ്യും. ഈ 4 പോയിന്റ് എഴുതിയാൽ നല്ലത്. അതിൽ 1 2 എഴുതിയാലും കുഴപ്പമുള്ളതല്ല. ഒന്നുകൂടി പറയാം. മതബോധം, സാമ്പത്തിക പുരോഗതി, ഇന്ദ്രിയ സംതൃപ്തി, മോക്ഷം പോലും തരുന്ന പ്രവർത്തികൾ. നാരദ പഞ്ചരാത്രത്തിൽ ഭക്തി സേവനത്തിൽ അല്പമെങ്കിലും പുരോഗമിച്ച വ്യക്തി എന്തെല്ലാം ആഗ്രഹിക്കുന്നില്ല? ഇത് തന്നെ. മതാനുഷ്ഠാനങ്ങളിൽ നിന്നും, സാമ്പത്തിക പുരോഗതിയിൽ നിന്നും, ഇന്ദ്രിയ സംതൃപ്തിയിൽ നിന്നും, 5 തരം മുക്തിയിൽ നിന്നും ലഭിക്കുന്ന സുഖം ആഗ്രഹിക്കുന്നില്ല. അത് തന്നെ തിരിച്ചെഴുതാം. ഇത്രയുള്ളൂ. രൂപഗോസ്വാമി ഭക്തിയുഗ സേവനത്തെ കുറിച്ച് പറയുന്നത് എന്താണ്? എന്താണ്?
ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം അതിനെ കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദത്തെക്കാൾ എത്രയോ വലുതാണ് ഭക്തിയുത സേവനം എന്ന മഹാസാഗരത്തിലെ ഒരു തുള്ളിയിൽ നിന്ന് കിട്ടുന്ന ആനന്ദം. ഒന്നുകൂടിയും പറയോ? കേട്ടാ, ബ്രഹ്മവുമായി ഐക്യം പ്രാപിക്കുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം. അപ്പൊ നമ്മൾ തിരിച്ച് ആനന്ദം അതിനെ കോടി കൊണ്ട് പെരിക്കൽ കിട്ടുന്ന ആനന്ദത്തെക്കാൾ എത്ര വലുതാണ് ഭക്തിയുത സേവനം എന്ന മഹാസാഗരത്തിൽ നിന്ന് ഒരു തുള്ളിയിൽ നിന്ന് കിട്ടുന്ന ആനന്ദം. ചുരുക്കി ഒന്ന് പറയോ പ്രഭു? ചുരുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രൂപഗോസ്വാമി പറയുന്നത് കുറിച്ച് പറയുന്നത് ബ്രഹ്മത്തെക്കാൾ കോടിക്കണക്കിന് ബ്രഹ്മത്തേക്കാൾ കിട്ടുന്നതിന്റെ ബ്രഹ്മ ഐക്യത്യം കിട്ടുന്നതിന്റെ സുഖത്തിനേക്കാൾ കോടിക്കണക്കിന് ഇരട്ടിയാണ് എന്താ ഭക്തിയുത സേവനം കൊണ്ട് കിട്ടുന്ന സന്തോഷം. ചെറിയൊരു ആനന്ദം. കോടിക്കണക്കിന് എഴുതിയാലും നമ്മൾ ഷോർട്ട് ആണെങ്കിൽ വളരെ കൂടുതൽ എഴുതുമ്പോ നമ്മൾ കോടിക്കണക്കിന് കൊണ്ട് എഴുതാം. വളരെ കൂടുതൽ കോടി തന്നെ ഒരു തുള്ളി വെള്ളം എന്നാ പറയണത്. കോടിക്കണക്കിന് സംതൃപ്തിയാണ് ഭക്തിയുത സേവനത്തിൽ നിന്ന് കിട്ടുന്നത്. കോടിക്കണക്കിന് ഇരട്ടിയുടെ ഫലമാണ് എന്ന് പറഞ്ഞത്. അടുത്തത് മദനമോഹൻ എന്ന പദത്തിന്റെ അർത്ഥം 1000 കാമദേവന്മാരുടെ ആകർഷണത്തെ കീഴ്പ്പെടുത്താനുള്ള കഴിവ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉള്ളത് കൊണ്ട്. 1000 കാമദേവന്മാരുടെ ആകർഷണത്തെ ആകർഷിക്കാനുള്ള കഴിവ് അല്ലെ? കഴിവ് ഭഗവാൻ ശ്രീകൃഷ്ണനുണ്ട്. 1000 കാമദേവന്മാരുടെ ആകർഷണത്തെ കീഴ്പ്പെടുത്താനുള്ള കഴിവ് ഭഗവാൻ ശ്രീകൃഷ്ണനുണ്ട്. അതുകൊണ്ട് മദനമോഹൻ എന്ന് പറയണം അല്ലെ? 1000 കാമദേവന്മാരുടെ ആകർഷണത്തിന് ഉള്ള കഴിവ്, ആകർഷിക്കാനുള്ള കഴിവ് അല്ലേ? അല്ലെങ്കിൽ അതേപോലെ തന്നെ, അല്ലെങ്കിൽ അതിന്റെ അപ്പുറം. എന്തുകൊണ്ടാണ് രാധാറാണിയെ മോഹനമോഹിനി എന്ന് വിളിക്കുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണനെ ആകർഷിക്കാനുള്ള കഴിവ്, ശ്രീകൃഷ്ണന് ആകർഷിക്കാനുള്ള കഴിവ് രാധാറാണിക്കുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണനെ ആകർഷിക്കാനുള്ള കഴിവ് രാധാറാണിക്കുള്ളത്. അതുകൊണ്ട് രാധാറാണി മദന മോഹന മോഹിനി അല്ലേ? അതെ, മദന മോഹന മോഹിനി എന്ന് പറയും. അല്ലെങ്കിൽ 1000 കാമദേവന്മാരെ ആകർഷിക്കാനുള്ള കഴിവുള്ള ശ്രീകൃഷ്ണനെ ആകർഷിക്കുന്നത് കൊണ്ട്, ആകർഷിക്കാനുള്ള കഴിവുള്ളത് കൊണ്ട് രാധാറാണിയെ മദനമോഹന മോഹിനി എന്ന് വിളിക്കുന്നു. അങ്ങനെ എഴുതാം. മറ്റേ ക്വസ്റ്റ്യൻ ഇതുകൂടെ കമ്പയർ ചെയ്താ അതായത് ഭഗവാൻ 1000 അതിൽ മദനമോഹനനെ ആകർഷിക്കുന്നവൾ എന്ന് പറഞ്ഞാൽ അറിയാം. അപ്പൊ മദനമോഹൻ എന്ന് പറഞ്ഞ ഭഗവാൻ ശ്രീകൃഷ്ണൻ, മദനമോഹനനെ ആകർഷിക്കുന്നവർ. അതുകൊണ്ട് മദനമോഹന മോഹിനി രാധാറാണിക്കുണ്ട്. എങ്ങനെയാലും എഴുതിയാൽ മതി. രാധാറാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ചെയ്യതില് ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരാധിക്കണം, ആകർഷിക്കണം. അടുത്തത് എന്തുകൊണ്ടാണ് ഭക്തിയുത സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നത്? രാധാറാണിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ട്. അതെ, അതായത് ഭക്തി രാധാറാണിയാണ് നിയന്ത്രിക്കുന്നത്. ഭക്തിയുത സേവനം കൃഷ്ണനെ പോലെ രാധാറാണിയുടെ നേരിട്ട് നിയന്ത്രണത്തിലാണ്. അതാണ് നമ്മൾ പറഞ്ഞത്. നമ്മൾ ആത്മീയ ലോകത്തിൽ ചെല്ലുമ്പോൾ ആത്മീയ ശക്തിയാണ് നമ്മൾ നിയന്ത്രിക്കുന്നത് പറഞ്ഞത്. രാധാറാണിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ട്. ഓക്കെ, അടുത്തത് ഭക്തിയുത സേവനത്തെ ശ്രീലഗോസ്വാമി 3 തരംതിരിച്ചിരിക്കുന്നത് എങ്ങനെ? സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. ഓക്കെ, ശരിക്കും ജനറൽ ആയിട്ട് അധ്യായം 2-ാമത്തെയാണ്. 2-ാമത്തെ അധ്യായത്തിലുള്ള ചോദ്യമാണ് ആദ്യത്തെ ചോദ്യം. ഭക്തിയുത സേവനത്തെ രൂപഗോസ്വാമി 3 തരംതിരിച്ചത് അങ്ങനെ: സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. ഭാവഭക്തി, പ്രേമഭക്തി. അപ്പൊ നമ്മളിപ്പോ ചെയ്യണത് സാധന ഭക്തി അല്ലെ?
അതിൽ നിന്ന് ഭാവഭക്തിക്ക് എത്താൻ വളരെയധികം സമയം പിടിക്കും നമുക്ക്. അത് കഴിഞ്ഞിട്ട് പ്രേമഭക്തി. നമ്മൾ ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, രുചി, നിഷ്ഠ എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് എത്തുമ്പോഴാണ് ഭാവഭക്തി വരുന്നത്. പിന്നെ പ്രേമഭക്തിയാ വരുന്നത്. അപ്പൊ ഭാവഭക്തിയിൽ എത്തുമ്പോഴാണ് നമ്മൾ എന്തായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരവസ്ഥ. എവിടെ? ഭഗവാന്റെ ലോകത്ത്. പിന്നെ ആ അവസ്ഥ മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങും. പിന്നെ അങ്ങനെ പ്രേമഭക്തിയിലേക്ക് വരും. പ്രവർത്തിക്കുമ്പോഴാണ് നമ്മുടെ പ്രേമഭക്തിയിലേക്ക് നമ്മൾ കടക്കണം. അതിന് സാധന ഭക്തി നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. അതിനെ മുന്നത്തെ ഭക്തിയാണ് സാമാന്യ ഭക്തി. സാധാരണ നമ്മളിൽ എല്ലാവരും ഉള്ളത് സാമാന്യ ഭക്തി, സാമാന്യമായിട്ട് ചെയ്യുന്ന കാര്യം. അതിന് സാധന ഭക്തിയിലേക്ക് കടക്കണം. അത് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അടുത്തത് എല്ലാ ജീവാത്മാക്കളിലുള്ള അവബോധത്തിലെ മാലിന്യങ്ങൾ അകന്ന് ശുദ്ധമായി തീരുമ്പോൾ അതിനെ ഡാഷ് എന്ന് വിളിക്കുന്നു. കൃഷ്ണാവബോധം എന്ന് വിളിക്കുന്നു. കൃഷ്ണാവബോധം എന്ന് വിളിക്കുന്നു. ശുദ്ധമായ ഭക്തിയായി തീരുമ്പോഴാണ് നമ്മൾ കൃഷ്ണാവബോധം. കൃഷ്ണബോധത്തിൽ കടക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ കൃഷ്ണബോധത്തിലേക്ക് കടന്നിട്ടില്ല. നമ്മൾ എന്താണ്? നമ്മൾ സാധന ഭക്തിക്ക് കടക്കാന്ന് ചുരുക്കി പറയുന്നത്. നമ്മള് കൃഷ്ണബോധം എന്ന് പറയുമ്പോൾ എന്താണ്? അത് മാലിന്യങ്ങൾ അകലണം, വിശുദ്ധ സത്വഗുണം. അതാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് സാധനഭക്തി എന്നാൽ എന്ത്? ഇന്ദ്രിയങ്ങളെല്ലാം ഭഗവാന് വേണ്ടി ഭക്തിയുതന സേവനം ചെയ്യുക. അങ്ങനെ ഭക്തി ഉണ്ടാകുമ്പോൾ നമ്മുടെ ഉള്ളിലെ മാലിന്യങ്ങൾ നീങ്ങി ശുദ്ധമാകും. അങ്ങനെ കൃഷ്ണാബോധം ഉണ്ടാകുമ്പോൾ ഒരു ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് പരിശീലിച്ച് ചെയ്യുന്ന ദിനചര്യയാണ് സാധനാഭക്തി. അതിങ്ങനെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പ്രവർത്തനങ്ങളെ സാധനാഭക്തി എന്ന് പറയുന്നു. സാധനഭക്തി. അതിൽ കൂടെ ഗുരുവിന്റെ കാര്യം കൂടെ എഴുതണം. ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിക്കാം. പിന്നെ രണ്ടാമത്തെ പോയിന്റ്, ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് പരിശീലിക്കുക. 2 പോയിന്റ് ഉണ്ട് അതിൽ. ഗുരുവിന്റെ നിർദ്ദേശം പരിശീലിക്കുക. ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് പരിശീലിക്കുക. ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക. ഇന്ദ്രിയങ്ങൾ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിച്ച് ഒരു ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് പരിശീലിക്കുക. അതാണ് പരിശീലിക്കുക. അത് എന്നും വേണ്ടേ? എന്നും ചെയ്യണ്ടല്ലേ? നിത്യം ചെയ്യണ്ടല്ലേ? നിത്യം. അത് നിത്യം എന്ന് പറയുമ്പോ അതിൽ അണ്ടർസ്റ്റുണ്ട്. ഗുരു എന്തായാലും പറയും, എന്നാലും കുഴപ്പമില്ല, ദിനചര്യ എന്ന് എഴുതിക്കോ. ഇത് ചെയ്യുന്ന ദിനചര്യ. അടുത്തത് വികർമ്മം എന്നാൽ എന്ത്? ശാസ്ത്രവിരുദ്ധമായി ചെയ്യുന്ന പ്രവൃത്തിയാണ് വികർമ്മം. ശാസ്ത്രവിരുദ്ധമായിട്ട് ചെയ്യുന്ന പ്രവൃത്തിയാണ് വികർമ്മം. അതിന് ഉദാഹരണങ്ങൾ എന്തെങ്കിലും ഓർമ്മയുണ്ടോ? ഉണ്ട്. മോഷണം, കൊല, ഓക്കെ. മറ്റുള്ള അന്യന്റെ മുതൽ ആഗ്രഹിക്കുക. ഓക്കെ. ശരി. മതി, താങ്ക് യു മാതാജി. വികർമ്മം. പിന്നെ എല്ലാ വൈദിക തത്വങ്ങളുടെ അടിസ്ഥാന പ്രമാണം എന്താണ്? ഭഗവാനെ എപ്പോഴും മറക്കാതിരിക്കുക, അല്ലെ? ഭഗവാനെ എപ്പോഴും ഓർക്കുക, മറക്കാതിരിക്കുക. ഓക്കെ, അടുത്തത് നാരദ പഞ്ചരാത്രത്തിൽ ഭക്തി സേവനത്തിന്റെ നിയാമക തത്വത്തെ കുറിച്ച് പറയുന്നത് എന്താണ്? വേദഗ്രന്ഥങ്ങളിലുള്ള നിഷണതത്വം, തികഞ്ഞ വിവേചന ബുദ്ധി, പരമമായ ലക്ഷ്യം, ഭഗവത് സേവനം, ഭഗവാനെ മാത്രം സ്നേഹിക്കുക, ആരാധിക്കുക. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ്. അതിലൊന്ന് 2 പോയിന്റ് കുറച്ചാലും കുഴപ്പമില്ല. മെയിൻ ആയിട്ട് പറയുന്നത് എന്താണ്? ഭഗവത് സേവനം, പിന്നെ ഭഗവാനെ മാത്രം സ്നേഹിക്കാൻ, ആരാധിക്കുക. അത്രയും മതിയല്ലേ? ഭഗവത് സേവനം. അതില് വേദഗ്രന്ഥങ്ങൾ, നാരദ പഞ്ചരാത്രം ഏകദേശം വേദഗ്രന്ഥങ്ങൾ തന്നെയാണല്ലോ. അപ്പൊ അതില് പറയുന്നത് എന്താണ്? ഭഗവത് സേവനം, ഭഗവാനെ മാത്രം സ്നേഹിക്കാൻ, ആരാധിക്കുക. അത് 3 മതി. അതന്നെ, ഭഗവത് സേവനം, ഭഗവാനെ മാത്രം സ്നേഹിക്കാനും ആരാധിക്കാനും.
ഉത്തമ ശ്രേണിയിൽപ്പെട്ട ഭക്തന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം? ആ ഒരു ഉത്തമനായ ആചാര്യൻ ആത്മീയ ആചാര്യന്റെ ശാസനകളെ അത് അതേപടി അനുസരിച്ച് മൂന്നാമത്തേതിലാണ്. അത് മൂന്നാമത്തേലല്ലേ? മൂന്നാമത്തെ അധ്യായം ചോദ്യം. മൂന്നാമത്തെ അതെ, അധ്യായത്തിലേക്ക്. ഞാനിങ്ങനെ ചോദ്യം നമ്പർ ഇട്ട് പോയതേ ഉള്ളൂ. ഓക്കെ, പറഞ്ഞോളൂ. മൂന്നാമത്തേതില് ഉത്തമ ശ്രേണിയിൽപ്പെട്ട ഭക്തന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാം? ഉത്തമനായ ആത്മീയ ആചാര്യന്റെ ശാസനകളെ അതേപടി അനുസരിച്ച് വൈദിക ഗ്രന്ഥങ്ങളിൽ പൂർണ്ണമായ അവഗാഹം നേടി യുക്തിപൂർവ്വ നിരൂപണ ബുദ്ധിയോടെ കാര്യങ്ങൾ അപഗ്രഹിക്കുന്നവരാണ് ഉത്തമ ഭക്തർ. ചുരുക്കി പറയൂ. ഷോർട്ടായിട്ട് പറയുമ്പോള്, അതായത് ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടായിരിക്കണം. ഭഗവാനിൽ വിശ്വാസം വേണം, മസ്റ്റ്. 2, വൈദിക ഗ്രന്ഥങ്ങളിൽ ഉള്ള അറിവുണ്ടായിരിക്കണം. 2ാമത്തെ നമുക്കറിയാം, നല്ല അറിവുള്ള വ്യക്തിയായിരിക്കണം. പിന്നെ ഭഗവാനിൽ വിശ്വാസമുള്ള വ്യക്തിയായിരിക്കണം. 3ാമത്തേത് എന്താണ്? ഒരു പരമ്പരയിൽ കൂടെ വരുന്നവർ. ഒരു ദിവസത്തെ സുപ്രഭാതത്തിൽ പൊട്ടി പരമ്പരയിൽ കൂടെ വരുന്ന ആചാര്യനായിരിക്കും. അങ്ങനത്തെ ശരിക്കും എന്താ പറയാ, ഉത്തമ ശ്രേണിയുടെ ഭക്തൻ എന്ന് പറയുന്നത്. ഒന്നുകൂടി പറയാ. ഭഗവാൻ അടിയുറച്ച വിശ്വാസം വേണം 1. 2ാമത്തെ ശാസ്ത്രീയ ഗ്രന്ഥങ്ങളിൽ അഗാധമായ ജ്ഞാനം ഉണ്ടായിരിക്കണം. 3ാമത്തേത് ഗുരു പരമ്പരയിൽപ്പെട്ട വ്യക്തിയായിരിക്കും. ഉത്തമ ശ്രേണിയിൽപ്പെട്ട ഭക്തന്റെ ലക്ഷണമാണ് അല്ലേ? അത് ഇത് ശരിയല്ലേ പ്രഭുജി? നമ്മുടെ ആചാര്യന്റെ എന്താ ഇത് ശരിയല്ലേ? എഴുതിയത് ശരിയല്ലേ? നമ്മുടെ ഉത്തമനായ ആത്മീയ ആത്മീയാചാര്യൻ വരുമ്പോ ഓൾറെഡി അതിനകത്ത് വരുന്നതല്ലേ? പാരമ്പര്യത്തിൽ നിന്ന് വരുന്ന ഇല്ല, അങ്ങനെ നമ്മൾ ഊഹിക്കുന്നത് ശരിയല്ല. നമ്മളെ പരമ്പര ഗുരുപരമ്പരയില് പാരമ്പര്യമായി ഗുരുപരമ്പര, പിന്നെ ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം, പിന്നെ ശാസ്ത്ര ഗ്രന്ഥങ്ങളിലുള്ള പരിപൂർണമായിട്ടുള്ള ജ്ഞാനം, അല്ലെങ്കിൽ അഗാധമായ ജ്ഞാനം, അല്ലെങ്കിൽ അവഗാഹം. അടുത്തത് വിശ്വാസം, പിന്നെ ജ്ഞാനം, പിന്നെ ഗുരുപരമ്പര. ശരിയാ. ജ്ഞാനം, വിശ്വാസം, ഗുരുപരമ്പര. പക്ഷെ അതിനെ ഒന്നുകൂടി വിസ്തരിച്ച് എഴുതണു. ഭഗവാന്റെ അടിയുറച്ച വിശ്വാസം, ശാസ്ത്രീയ ഗ്രന്ഥങ്ങളുടെ ജ്ഞാനം, ഗുരുപരമ്പര. മനസ്സിലാവണം. അടുത്തത് ഞാൻ ഈശ്വരനോട് ഒന്നും ആവശ്യപ്പെടുന്നില്ല. ഓൺലി ഭഗവാനിൽ മാത്രം ഭക്തി മാത്രം. അല്ല, അതില് ഭൗതിക ലാഭങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ ഈശ്വരനോട്, അതായത് ഈശ്വരന് ഒന്നും തന്നെ ആവശ്യപ്പെടുന്നില്ല. ഭൗതിക ലാഭങ്ങൾ വേണ്ടി ആഗ്രഹിക്കാത്ത വ്യക്തിയായിരിക്കും. ഭക്തി സാധനത്തിൽ ആകർഷിക്കപ്പെട്ടവരാണ്. അല്ല, അതാണ് പറഞ്ഞത്. അതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. അതായത് ആ വ്യക്തി ഭഗവാനോടൊന്നും പ്രതീക്ഷിക്കുന്നില്ല, ഭഗവാനെ പറ്റി അറിയാം, ഭഗവാനെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ എന്താണ്, ഭക്തിത്വ സ്ഥാനത്തിൽ ആകർഷിക്കപ്പെട്ടിട്ടില്ല. ആകർഷിക്കപ്പെട്ടു കഴിഞ്ഞ് ഭക്തനായി മാറി. മനസ്സിലായില്ലേ? അപ്പൊ എന്താ എഴുതുക? സെക്കൻഡ് പോയിന്റ് ഇങ്ങനെ മതിയോ? ജ്ഞാനി ഭഗവാൻ എന്താണെന്ന് അറിഞ്ഞ വ്യക്തിയാണ്. ഭഗവാനിൽ നിന്ന് ഒന്നും ആഗ്രഹിക്കുന്നില്ല. സത്യം തിരിച്ചറിഞ്ഞ വ്യക്തി ഭഗവാനിൽ നിന്ന് ഒന്നും ആഗ്രഹിക്കുന്നില്ല. അതാണ്, സത്യം തിരിച്ചറിഞ്ഞ വ്യക്തി ഭഗവാനിൽ നിന്ന് ഒന്നും ആഗ്രഹിക്കുന്നില്ല. അത് മതി. സത്യം തിരിച്ചറിഞ്ഞ വ്യക്തി ഭഗവാനിൽ നിന്ന് ഒന്നും ആഗ്രഹിക്കുന്നില്ല. അവിടെ വന്ന് നിൽക്കാണ് ആള്. അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിട്ടില്ല. ഞാന് സത്യം തിരിച്ചറിഞ്ഞ വ്യക്തി ഭഗവാനിൽ നിന്നും ആഗ്രഹിക്കുന്നില്ല. ദാമോദരൻ എന്ന പേര് വന്നത് എങ്ങനെ? യശോദമ്മ കയറുകൊണ്ട് ഭഗവാന്റെ ഉദരത്തിൽ കെട്ടിയത് കൊണ്ട്. ശരിയാ. യശോദമ്മ കയറുകൊണ്ട് ഉദരത്തിൽ കെട്ടിയത് കൊണ്ട്, ഭഗവാനെ ഉദരത്തിൽ കെട്ടിയത് കൊണ്ട്, ഭഗവാന്റെ ഉദരത്തിൽ കെട്ടിയതുകൊണ്ട് ദാമോദരൻ എന്ന് പേര്. ദാമോദരൻ എന്ന് പറഞ്ഞു. ദാമം കയർ, ഉദരം വയർ.
കൃഷ്ണനെ സർവാനുഗ്രഹദാതാവ് എന്ന് പറയാൻ എന്തുകൊണ്ട്? എല്ലാ ശിവന് ദേവന്മാർക്കും അനുഗ്രഹം കൊടുക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനായതുകൊണ്ട്. എല്ലാവർക്കും ദേവന്മാർ ഉൾപ്പെടെ ശിവൻ ബ്രഹ്മാവ് അവർക്ക് അനുഗ്രഹം കൊടുക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണനായതുകൊണ്ട്. അപ്പൊ എല്ലാ ദേവന്മാർക്കും എന്നിട്ട് ശിവൻ ബ്രഹ്മാവ് എന്ന് എഴുതാം. അപ്പൊ അത് ക്ലിയർ ആയി. കാരണം ശിവനും ബ്രഹ്മാവാണ് ദേവന്മാരിൽ ഏറ്റവും ഉയർന്നത്, നമുക്കറിയാം. അല്ലാണ്ട് അഗ്നിദേവനും പരമശിവനും ഒന്ന് തന്നെയല്ല. എല്ലാ ദേവന്മാരും ഉൾപ്പെടെ ശിവനും ബ്രഹ്മാവിനും ഭഗവാനാണ് അനുഗ്രഹം കൊടുക്കുന്നത്. അനുഗ്രഹം കൊടുക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തന്മാരാരാണ്? വൃന്ദാവനവാസികള്. അടുത്തത് ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തന്മാരാരാണ്? വൃന്ദാവനവാസികള്. ശ്രേഷ്ഠമായ ഭക്തന്മാർ ആരാണെന്നാണ് ശ്രീരഘുരൂപി പറഞ്ഞത്. വൃന്ദാവനവാസികൾ. അതിലൊന്നും കൂടെ നമുക്ക് എഴുതണമെങ്കിൽ അപ്പൊ എഴുതാം ഗോപികന്മാർ, ഗോപന്മാർ. എക്സാമ്പിൾ എഴുതാം ഗോപികന്മാർ, ഗോപന്മാര്. അതിലേറ്റവും അതിനേലും ഏറ്റവും ഉയർന്ന തല ആരാണ്? രാധാറാണി. ഗോപികമാരിൽ രാധാറാണിയുടെ മൂർത്തിരൂപം എന്ന് പറഞ്ഞത് രാധാറാണി. അടുത്തത് അത് ഉപദേശാമൃതത്തിൽ പഠിച്ചത് നമ്മള്. ഗോപികമാരിൽ ഏറ്റവും ശ്രേഷ്ഠൻ രാധാറാണി നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ. അഞ്ചാമത്തെ ലെസൺ ശ്രീമദ് ഭാഗവതത്തിൽ ഭക്തി സേവനത്തെ കുറിച്ച് പറയുന്നത് എന്താണ്? ഓക്കെ. അടുത്തത് അഞ്ചാമത്തെ അധ്യായത്തില്. ഇനി അടുത്ത ചോദ്യം. ശ്രീമദ് ഭാഗവതത്തിൽ ഭക്തിയുത സേവനത്തെ കുറിച്ച് പറയുന്നത് എന്ത്? ഭക്തിയുത സേവനം സർവാതിശായിയും മഹൈതുകവുമാണ്. ഏതെങ്കിലും നേട്ടമോ പ്രതീക്ഷയോ ലക്ഷ്യമാക്കിയിട്ടുള്ളതല്ല. യാതൊരു വിധമായ ഭൗതിക പരിസ്ഥിതിയും നിയന്ത്രിതവുമല്ല. ചുരുക്കി പറയാ പ്രഭു. അത് ചുരുക്കിയാൽ മതി. അത്ര നമ്മൾ പറയുമ്പോ അതിലെഴുതുമ്പോ ഇതില് ഒരു തരത്തിലും ഭേദചിന്ത കൂടാതെ എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ജീവാത്മാക്കളും എല്ലാ വ്യവസ്ഥാതീത ധർമ്മവും കൂടിയാണ് ഭക്തിയുത സേവനം. അപ്പൊ ഇതൊന്നുകൂടെ ഷോർട്ടാക്കാം. ഭക്തിയുത സേവനത്തെ കുറിച്ച് പറയുന്നത്, അതായത് ഒന്നും പ്രതീക്ഷിക്കാതെ ഭഗവാന്റെ സേവനം ചെയ്യാം. അതാണ് ഭാഗവതത്തിൽ പറയുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആ പോയിന്റ് നമ്മൾ അന്യാഭിലാഷത ശൂന്യം എന്ന് പറഞ്ഞു. ഒരു അഭിലാഷതയില്ലാതെ ഭഗവാന്റെ സേവനം. ഒന്നും പ്രതീക്ഷിക്കാതെ, ഭഗവാനിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക. അതിനെയാണ് ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. ഒന്നും പ്രതീക്ഷിക്കാതെ ഭഗവത് സേവനം ചെയ്യുക, അല്ലേ? ഒന്നും പ്രതീക്ഷിക്കാതെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക. പഞ്ചമഹായജ്ഞങ്ങൾ എന്തെല്ലാം? ദേവയജ്ഞം, ഭൂതയജ്ഞം, പിതൃയജ്ഞം, മനുഷ്യയജ്ഞം, ബ്രഹ്മയജ്ഞം. ദേവയജ്ഞം, ഭൂതയജ്ഞം, പിതൃയജ്ഞം, മനുഷ്യയജ്ഞം, ബ്രഹ്മയജ്ഞം. അപ്പൊ അതിങ്ങനെ ഓർത്താൽ മതി. ദേവനും മനുഷ്യനും, പിന്നെ ഭൂതവും ബ്രഹ്മവും, പിന്നെ പിതൃ. അതൊന്നുകൂടെ പറയുമോ? ദേവയജ്ഞം, ഭൂതയജ്ഞം, പിതൃയജ്ഞം, മനുഷ്യയജ്ഞം, ബ്രഹ്മയജ്ഞം. ഈ മഹായജ്ഞങ്ങള് നമ്മൾ ചെയ്യണം എന്നാണ് പറഞ്ഞത്. അതായത് അവരോടുള്ള കടകളൊക്കെ നമ്മൾ തീർക്കണം, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ എന്താണ്? ഭൂതയജ്ഞം, പിതൃയജ്ഞം, മനുഷ്യയജ്ഞം, ബ്രഹ്മയജ്ഞം. അപ്പൊ അതില് പറഞ്ഞെന്ന് വെച്ചാൽ ഇത് നമ്മളെപ്പ വേണ്ട? പഞ്ചമഹായജ്ഞങ്ങൾ ചെയ്യണം എന്നാണ് നമ്മുടെ നിയമം. അപ്പൊ എപ്പ വേണ്ട നമുക്ക്? വിദ്യാഭ്യാസ സമയത്ത്. എന്താ? നമ്മള് ഭക്തിയുത സേവനത്തിന്റെ പരിപൂർണ ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ദേവയജ്ഞോ, ബുദ്ധയജ്ഞോ, പ്രതിയജ്ഞോ, മനുഷ്യയജ്ഞോ, ബ്രഹ്മയജ്ഞത്തിന്റെ ആവശ്യമില്ല. അതേവരെ അതന്നെ ചാൻഡിങ് കറക്റ്റ് ചെയ്ത് ഭാഗവതം വായിച്ച് ഗീതം വായിച്ച പിന്നെ ഒരു യജ്ഞത്തിന്റെ ആവശ്യമില്ല. അതായത് പരിപൂർണ ഘട്ടത്തിൽ എത്തുന്നവരെ. അതായത് നമ്മളിപ്പോ ചാൻഡ് ചെയ്തെന്ന് വെച്ചിട്ട് യജ്ഞം ചെയ്യാതിരിക്കുന്നല്ല ഉദ്ദേശിക്കുന്നത്. പരിപൂർണ ഘട്ടത്തിൽ സർവധർമ്മ പരിത്യേജ മാമേക ശരണം പ്രജ. അതായത് എന്നെ ശരണം പ്രാപിച്ചു എന്ന് നിനക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ധർമ്മം ചെയ്യാം. ഓക്കെ. അതും അവരോട് പറയുന്നുണ്ട്.
എന്നിട്ടും അവരോട് പറഞ്ഞ ദേവന്മാരോട് പറഞ്ഞ എന്നോട് ക്ഷമിക്കണമേ, നിങ്ങൾക്ക് ചെയ്യാൻ എനിക്ക് സമയം കിട്ടണില്ല എന്നാണ് ആചാര്യന്മാര് ആരോട് പറയുന്ന ത്രിസന്ധികളോട് പ്രാർത്ഥിക്കുന്നതൊക്കെ നമുക്കതറിയാം. ഓക്കെ, അടുത്തത് ഒരു വൈഷ്ണവൻ ആറാമത്തെ പാലിക്കേണ്ട അടിസ്ഥാന ആറാമത്തെ തത്വങ്ങൾ. അധ്യായത്തിലെ ചോദ്യം, ഒന്നാമത്തെ ചോദ്യം. ഒരു വൈഷ്ണവൻ പാലിക്കേണ്ട അടിസ്ഥാന തത്വങ്ങൾ: ആ യഥാർത്ഥ ഗുരുവിന്റെ പാദങ്ങളെ ആശ്രയിക്കുക, ഉം ഗുരുവിനാൽ നയിക്കപ്പെടുകയും ഭക്തിയുത സേവനം നിർവഹിക്കാൻ പഠിക്കുക, ഉം ഭക്തിയോടും വിശ്വാസത്തോടും ഗുരുവിന്റെ ആജ്ഞകൾ അനുസരിക്കുക, ഉം ഒരു ഗുരുവിന്റെ നിയന്ത്രണത്തിൽ ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടരുക, ആ കൃഷ്ണാവബോധത്തിൽ പുരോഗതി കൈവരിക്കാമെന്നത് ഗുരുവിന്റെ ഉപദേശം നേടുക. എങ്ങനെ കൈവരിക്കാമെന്ന് ഗുരുവിന്റെ ഉപദേശം നേടുക. ഉം ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭൗതികമായി എന്തും ത്യജിക്കുക. ഉം ദ്വാരക, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളിൽ വസിക്കുക. ഉം ഭൗതിക ലോകത്ത് നിന്ന് ആവശ്യമുള്ള ഇടത്ത് മാത്രം ഇടപെടുകയും വേണ്ടത് മാത്രം സ്വീകരിക്കുകയും ചെയ്യുക. ആവശ്യമുള്ളിടത്ത് മാത്രം നമ്മൾ ഇടപെട്ടാൽ മതി. അവിടെ ഇവിടെ നിന്ന് വേണ്ടത് മാത്രം സ്വീകരിക്കുകയും ചെയ്യുക. അതന്നെ, നമ്മൾ ചെന്ന് എല്ലായിടത്തും അവളോടൊക്കെ ചെന്ന് നമ്മൾ സംസാരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ള ഏകാദശി ഉപവസിക്കുക, ഏകാദശി ദിവസം ഉപവാസിക്കുക, ആൾ തുടങ്ങിയ വൃക്ഷങ്ങളെ പൂജിക്കുക. പക്ഷെ അതിൽ എത്ര എണ്ണം എഴുതും? മുഴുവൻ എഴുതണോ? ഇത് മുഴുവൻ എഴുതാൻ പറയുള്ളൂ. അല്ല, എല്ലാത്തിലും അങ്ങനെ തന്നെ ചോദിക്കുള്ളൂ. അല്ലാണ്ട് നമുക്കത് ഓർമ്മിക്കാൻ പറ്റൂലല്ലോ ഇത്ര കാര്യങ്ങൾ. അല്ല, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഓർമ്മ വരുമല്ലോ. ഒന്നോ രണ്ടെണ്ണത്തിൽ മാക്സിമം ഒരു ചോദ്യം ഉണ്ടാവില്ല. രണ്ടെണ്ണം പഠിച്ചാൽ മതി, വേറെ ഒന്നും പഠിക്കണ്ട. ഇങ്ങനെ പറയുമ്പോ നമ്മളൊന്ന് ഓർക്കുമല്ലോ. അതെ തന്നെ, ഓർക്കും. അപ്പൊ കൊറേ പറയുമ്പോ നമ്മൾ ഓർക്കുമ്പോ 2 പോയിന്റ്, എല്ലാത്തിലും 2. നമ്മിപ്പോ പഞ്ചയജ്ഞം ചോദിക്കുമ്പോൾ അതിൽ 2 എണ്ണം ചോദിക്കുള്ളൂ. അത് നല്ല കാര്യം. അല്ലാതെ മുഴുവൻ നമുക്ക് ഓർമ്മിക്കാൻ പറ്റൂല. നമുക്ക് തലയിലേക്ക് കയറുന്നില്ല കേട്ടോ, ഒന്നും കേറില്ല. അല്ല, ഒന്നാമത്തെ നമ്മുടെ ഏജും കുറെ ചേഞ്ച് ആയി തുടങ്ങി. നമ്മുടെ ഏജൊക്കെ 70-ന്റെ അടുത്താ. അതൊക്കെ നമുക്കറിയാം, അതൊന്നും സംശയമൊന്നുമില്ല. അപ്പൊ പക്ഷെ എന്താണ്, നമ്മൾ ഈ കാര്യങ്ങളുണ്ട്, അതിന് നമ്മൾ എന്താണ് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യിപ്പിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ബുക്കിൽ അത് നോട്ട് ചെയ്ത് വെക്കും. അപ്പൊ നമുക്ക് നാളെ എന്തെങ്കിലും റെഫറൻസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്കത് ഓർമ്മ വരും. ഒരു വൈഷ്ണവൻ പാലിക്കേണ്ട തത്വങ്ങളാണ് പറഞ്ഞത്. അപ്പൊ അതില് നോക്കുക, നല്ല നല്ല പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുക, ആൽവർഷം പൂജിക്കുക, പിന്നെ ഗുരുവിന്റെ ഉപദേശം നമ്മൾ നിരന്തരം ചെയ്യണത് തന്നെ. നിരന്തരം ചെയ്യേണ്ടത് തന്നെ. അത് 4 പോയിന്റ് എഴുതിയാൽ മതി. ഓർമ്മ ഉള്ളത് മാത്രം എഴുതിയാൽ മതി. 1-2 പോയിന്റ്സ്. താങ്ക് യു. ഹരിബോൽ. ഹരേ കൃഷ്ണ. ആകെ നിയാമക തത്വങ്ങൾ എത്ര? 64. അതേ ചോദിച്ചു. 64. അടുത്തത്, ഈ തത്വങ്ങളിൽ സർവാധിക പ്രാധാന്യം വഹിക്കുന്ന 5 എണ്ണം: വിഗ്രഹാരാധന, ഭാഗവത ശ്രവണം, നാമസങ്കീർത്തനം. പിന്നെ തന്നെ മുന്നിൽ പറഞ്ഞത് തന്നെ, മുന്നിൽ പറഞ്ഞതില് 5 എണ്ണം: വിഗ്രഹാരാധന, ഭാഗവത ശ്രവണം, നാമജപം, സത്സംഗം, മധുരാവാസം. നമ്മ ചെയ്യുന്ന കാര്യം നമ്മ ആലോചിച്ചാൽ മതി. ഭഗവാനെ പൂജിക്കുന്നു. രാവിലെ എഴുന്നേൽക്കുന്നു, അല്ല, നമ്മൾ വിഗ്രഹാരാധന ചെയ്യുന്നു, ഭാഗവതം ശ്രവിക്കുന്നു, നാമം ജപിക്കുന്നു, സത്സംഗത്തിൽ കൂടുന്നു, അതന്നെ. നമ്മ സത്സംഗത്തിൽ കൂടുന്നുണ്ട് അല്ലെ? നമ്മ കാലത്ത് ഒരു 3-4 മണിക്കൂർ സത്സംഗം തന്നെയാണ് പാർഷ്യലായിട്ട് പറഞ്ഞത്. പിന്നെ മധുരവാസം, അത് നമ്മൾ ഇടയ്ക്കിട്ട് ക്ഷേത്രങ്ങളിൽ പോകുന്നുണ്ട്. ഫിനിഷ്. അടുത്തത്, ഒരു യഥാർത്ഥ ഗുരുവിന്റെ യോഗ്യത എന്താണ്? അധ്യായം 7-ാമത്തെ അധ്യായം. ഒരു യഥാർത്ഥ ഗുരുവിന്റെ യോഗ്യത എന്താണ്? ഭൗതിക പരിഗണനകളെല്ലാം മാറ്റിവെച്ച് ഭഗവാനിൽ ആത്മാർപ്പണം നടത്തിയ മഹാത്മാക്കളാണ് യഥാർത്ഥ ഗുരുക്കന്മാർ. ശരിയാ. പരിഗണനകളെല്ലാം മാറ്റി ഭഗവാനിൽ ആത്മാർപ്പണം ചെയ്ത മഹാത്മാക്കള് യഥാർത്ഥ ഗുരുകൾ. ആരാണ് സഹജിയാക്കൾ? അതായത് പ്രമാണങ്ങളെയും വേദഗ്രന്ഥങ്ങളെയും അനുസരിക്കാതെ എല്ലാം നിസ്സാരമെന്ന് കരുതി തങ്ങളുടേതായ ആശയങ്ങൾ വെച്ചു പുലർത്തി അത് മറ്റുള്ളവർക്ക് വെച്ചു പുലർത്തുകയും പ്രമാണശാസനകൾക്ക് വഴങ്ങാത്തവരുമാണ് സഹജിയാക്കൾ. അതൊന്ന് ചുരുക്കി പറയാ പ്രഭു, ഒറ്റ വേർഡില്. ഒറ്റ വേർഡ് എന്ന് പറഞ്ഞാൽ ഇവര് എന്താ പറയാ,
പ്രമാണങ്ങളും അതായത് വേദങ്ങളെ അനുസരിക്കില്ല. തുറന്നു പറഞ്ഞാൽ വേദങ്ങളെ അനുസരിക്കാത്തവർ വേദങ്ങളെ അനുസരിക്കാത്തവർ എഴുതിയാൽ മതി അല്ലേ? വേദങ്ങളെ അനുസരിക്കാത്തവര് ഹരേ കൃഷ്ണ. അവരുടെ ആശയങ്ങൾ മറ്റുള്ള കൃത്രിമമായി ഉണ്ടാക്കി അവരുടെ ആശയം മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കുന്നു. അതായത് വേദഗ്രന്ഥങ്ങളെയും അനുസരിക്കാത്തവർ സഹജീയാക്കളാണെന്ന് എഴുതിയാ പോരെ? അനുസരിക്കാത്തവർ മാത്രം എഴുതിയാൽ മതി. അത് മാത്രം മതി. അതായത് വേദഗ്രന്ഥങ്ങൾ പറയുന്ന രീതിയിൽ അനുസരിക്കാത്തവർ അവരെയാണ് സഹജീകൾ എന്ന് പറയുന്നത്. സഹജിയാക്കൾ അതിലൊരു രണ്ടാമത്തെ സഹജിയാക്കൾ. അത് മാത്രമല്ല, അങ്ങനെ വരുമ്പോൾ എന്താണ് ആശ്ചര്യ ഗുണം എന്നുള്ള ഒരു വേർഡ് വരും. അപ്പൊ അതിലെഴുതണം. എന്നിട്ട് എന്താണ് അവരവരുടെ ആശയങ്ങൾ അവർ പുലർത്തും. അവരവരുടെ ആശയങ്ങൾ അവർ പുലർത്തി മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യുന്നില്ലേ അവര്? അവരുടെ കാര്യങ്ങള് അവരവരെ സ്വന്തമായിട്ട് രീതിയില് ഭഗവാന്റെ കാര്യങ്ങള് ചെയ്യും. അതായത് ഇപ്പൊ നമുക്കറിയാം, പുഷ്പം കൊണ്ടാണ് ആരാധിച്ച അവരെന്തുകൊണ്ട് ചെയ്യുന്ന അവർക്ക് തന്നെ അറിയില്ല. അതുപോലെ ഒക്കെ അവർ ചെയ്യും. മനസ്സിലായി? അവരെ രീതിയിൽ കുറെ നിയമങ്ങൾ അവിടെ ഉണ്ടാക്കും. അതെ അതെ, അവരുടെ ആശയങ്ങൾ ഉണ്ടാക്കും. അവരവരുടെ ആശയങ്ങൾ ഉണ്ടാക്കും. വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള നിയമങ്ങളെല്ലാം ആയിരിക്കും ചെയ്യുക. അവരവരുടെ കുറെ ആശയങ്ങൾ ഉണ്ടാക്കിയിട്ട് വേദഗ്രന്ഥങ്ങളെ അനുസരിക്കാതെ അവരുടെ ആശയങ്ങൾ ഉണ്ടാക്കുന്നവരെയാണ് സഹജിയാക്കൾ. അതാണ് അവരുടെ ആശയങ്ങൾ ഉണ്ടാക്കുന്നവരെയാണ് സഹജീകർ. 2 പോയിന്റ് എഴുതണം. ഒന്ന്, വേദഗ്രന്ഥങ്ങളെ അനുസരിക്കാതെ അവരുടെ ആശയങ്ങൾ ഉണ്ടാക്കുന്നവരെയാണ് സഹജിയാക്കൾ. സഹജീകൾ എന്നാണ് പറയുന്നത്. സഹജീകൾ, ജീവി അല്ല, ജീകൾ. ഓക്കെ. അടുത്ത് ഗംഗാനദിയുടെ പ്രാധാന്യം. അത് ഭഗവാന്റെ പാത്രത്തിൽ നിന്ന് ഗംഗാജലം വരുന്നത് കൊണ്ട് അതിന് തുളസിയുടെ മണം ഉണ്ടാകുന്നു. ഭഗവാന്റെ പാദത്തിൽ നിന്നാണ് ഗംഗാജലം ഉത്ഭവിക്കുന്നത്. അതുകൊണ്ട് അത് തുളസിയുടെ ഗന്ധമുള്ളതായി തീരുന്നു. പിന്നെ അത് എല്ലാ ജനങ്ങൾക്കും അത് ബാഹ്യമായും ആന്തരികമായും പവിത്രീകരിക്കുന്നു. 2 പോയിന്റ്. അതിന് മെയിൻ ആയിട്ട് ഈ പോയിന്റ് എഴുതിയാലും മതി. ഗംഗാനദി ഉത്ഭവിക്കുന്നത് ഭഗവാന്റെ പാദത്തിൽ നിന്നാണ്. അതിലെ ഓട്ടോമാറ്റിക് ആയിട്ട് ഗംഗാനദി പിന്നെ അത് എല്ലാവരെയും ഭാഗികമായിട്ട് ആന്തരികമായിട്ട് പവിത്രീകരിക്കുന്നു. പവിത്രീകരിക്കുന്നു. ആത്മജീവിതത്തിൽ നിഷ്ഠയുടെ പ്രാധാന്യം. അടുത്ത ചോദ്യം. നിഷ്ഠ എന്ന് പറഞ്ഞാൽ അച്ചടക്കം. പ്രഭു പറഞ്ഞു. അപ്പൊ അതിലെ ഏകാദശി ഉപാസന അനുഷ്ഠിച്ച് സദാശിവൻ ഭഗവാൻ നാമം ജപിച്ച് കൃഷ്ണനിൽ ഭക്തി വർദ്ധിപ്പിക്കുക. നിഷ്ഠ, ആത്മീയ ജീവിതത്തിൽ നിഷ്ഠയുടെ പ്രാധാന്യം. നിഷ്ഠ എന്ന് പറഞ്ഞാൽ അച്ചടക്കം. അപ്പൊ അതിന് ഉദാഹരണം ഇതാ 16 മാല ജപിക്കുന്ന തീരുമാനം എടുത്താൽ തീരുമാനം എന്നും പാലിക്കണം. അതെ, 16 മാല 16, 4 മാലണെങ്കിൽ 4 മാല, 2 മാല ഒന്നെങ്കിൽ ഒന്ന്. എന്നാണോ നമ്മളെ കൊണ്ട് പറ്റുന്നത് എന്താണോ അത് നമ്മൾ പറ്റുന്നത് സ്ഥിരമായിട്ട് ചെയ്യാം. ചെയ്തിരിക്കുക. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാതിരിക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ അതായത് നമ്മള് 2 മാല എനിക്കാണ് കുട്ടി കിട്ടിയത്. അതൊന്നും ഇഷ്ടം തന്നെയല്ലേ? എന്റെ 16 ചില ദിവസം ആവണില്ലേ? അങ്ങനെയും പറയുന്നവരുണ്ടല്ലോ. ഹരേ കൃഷ്ണ. നമ്മൾ ആദ്യം ഒരു തീരുമാനം 2 തന്നെ ഉണ്ടെങ്കിൽ 16 ജപിച്ചാലും കുഴപ്പമൊന്നുമില്ല. 2 തീരുമാനിച്ചിട്ട് എല്ലാ എത്തണില്ല. പക്ഷെ ഭാഗവതൊക്കെ വായിക്കുന്നുണ്ട്. പക്ഷെ 16 8 മാല തീരുമാനിച്ചു കഴിഞ്ഞാൽ 8 മാല ചെയ്യാം. 4 മാല തീരുമാനിച്ചാൽ 4 മാല ചെയ്യാം. 8ഉം 12ഉം ഒക്കെ എത്തുന്നുണ്ട്. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ പിന്നെ പ്രശ്നമില്ല. അടുത്തത്, എങ്ങനെയുള്ളവരെല്ലാം ഭക്തന്മാരുടെ കൂട്ടത്തിൽ പരിഗണിക്കുന്നില്ല. ഭൗതിക ലാഭത്തിന് ദേവന്മാരെ ആരാധിക്കുന്നവരെ, മറ്റു ദേവന്മാരെ ആരാധിക്കുന്നു. അത് ശരിയാ. ഭൗതിക ലാഭത്തിന് വേണ്ടി മറ്റു ദേവന്മാരെന്ന് പറയുമ്പോ തന്നെ എല്ലാതും ഭഗവാന്റെ താഴെ. ഭൗതിക ലാഭത്തിന് വേണ്ടി മറ്റു ദേവന്മാരെ ആരാധിക്കുന്നവരെയാണ് ഭക്തന്മാരുടെ കൂട്ടത്തിൽ പരിഗണിക്കില്ല. അതായത് ദേവന്മാരെന്ന് പറയുമ്പോ ഭഗവാന്റെ താഴത്തുള്ളവരെല്ലാവരും ദേവന്മാരാണ്. എല്ലാവരും ദേവന്മാര് വരും. മറ്റൊരാൾ ഭഗവാൻ എന്ന് പറയുമല്ലോ. 2 ഉള്ളു. നമ്മളത് ഇവിടെ പഠിച്ചു കഴിഞ്ഞു. ഏത് ഈശാവാസ്യോപനിഷത്തിലല്ലേ? 2 സെക്ഷനാ. ഒന്ന് ഭഗവാൻ,
ഓക്കെ. അടുത്തത് അടുത്ത 8ാമത്തെ അധ്യായമാണ്. ലെസൺ അധ്യായം 8. ഭക്തി സേവനം ചെയ്യാൻ പാടില്ലാത്ത 32 അപരാധങ്ങൾ. അതാ ഒരു പേജിലുണ്ട്. അത് എഴുതണ്ട, അത് എഴുതണ്ട, ഞാൻ അത് നമുക്ക് അറിയാവുന്നതാണല്ലോ, അത് എഴുതണ്ട. ഓക്കെ. പിന്നെ അടുത്തത് അതായത് കാറിലോ പല്ലത്തിലോ ധരിച്ച് യാത്ര ചെയ്യൽ അങ്ങനെയൊക്കെയുള്ളതല്ലേ അമ്പലത്തിൽ ചെല്ലരുത്. അതന്നെ അത് വേണ്ട, വിട്ടോളൂ. അത് വേണ്ട, അതൊക്കെ അറിയാവുന്നതാണല്ലോ. അതെ, അറിയുന്നതാണ്. പിന്നെ അടുത്തത് നാമ അപരാധങ്ങൾ ഏതല്ല. അത് 10 ഉണ്ടെന്ന് അറിയാലോ. അത് ഓർമ്മ, അതില് 4 പോരെ, ചോദിച്ചാൽ മതി. 10 നാമപരാധങ്ങൾ, വൈഷ്ണവരാധം പാടില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ. നാമം പറയാൻ ദേവന്മാരുടെ നാമവും ഭഗവാന്റെ നാമവും ഒന്ന് തന്നെയാണെന്ന് പറയുന്നത് ഗുരു പറയുന്നത് അനുസരിക്കുക. അതന്നെ 10 പോയിന്റ്, അത് നമുക്ക് അറിയാവുന്നതാണ്. അതില് എത്ര എഴുതണം? 2 4? അതിൽ 1 2. ഓക്കെ, അത്ര മതി. എല്ലാതും 2 മാക്സിമം ചോദ്യമില്ല. അടുത്തത് ദൈവദൂഷണ വാക്കുകൾ കൊണ്ടാണെങ്കിൽ എങ്ങനെയാണ് ഒരു ഭക്തൻ നേരിടേണ്ടത്? അത് അധ്യായം 9 ആണ് കേട്ടോ. 9ാമത്തെ അധ്യായമാണ്. ദൈവദൂഷണം വാക്കുകൊണ്ടാണ് എങ്ങനെയാണ് ഒരു ഭക്തൻ അതേ ദൂഷണം പറയുമ്പോൾ വാദിച്ച് തോൽപ്പിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകുക. അതും പറ്റിയില്ലെങ്കിൽ സ്വയം ജീവൻ വെടിയുക. 3 പോയിന്റ് ഉണ്ടല്ലോ. ഉണ്ട്. ഒന്ന് ശരിക്കും പറയാ, വാദിച്ച് തോൽപ്പിക്കുക. ഒന്ന് വാദിച്ച് തോൽപ്പിക്കുക. 2 അവിടെ നല്ല ഒഴിഞ്ഞു മാറുക. അവിടുന്ന് ഒഴിഞ്ഞു മാറുക. അതല്ലെന്നുണ്ടെങ്കിൽ സ്വന്തം ജീവൻ കളയുക. സ്വയം ജീവൻ വെടിയുക. വാദിച്ച് തോൽപ്പിക്കുക, അല്ലെങ്കിൽ അവിടുന്ന് മാറിപ്പോവുക, അല്ലെങ്കിൽ നമ്മള് സ്വയം ജീവൻ വെടിയുക. പിന്നെ ശ്രവണത്തിന്റെ പ്രാധാന്യം. എന്തിനെ സ്വയം ജീവൻ വെടിയണേ? അവിടുന്ന് ഒഴിഞ്ഞു പോയാ പോരെ? ഒഴിഞ്ഞു പോയാ അല്ല എന്നിട്ടും പറ്റുന്നില്ലെങ്കിൽ അത് 3 പോയിന്റ് ഇവിടെ പറയുന്നുണ്ട്. സ്വയം ഒഴിഞ്ഞു പോയാൽ മതി. അതായത് ഓരോരുത്തരുടെ ഭാവത്തിനനുസരിച്ചാണ് അത് പറയുന്നത്. സ്വയം ഒഴിഞ്ഞു പോയത് നാളെ കാണണ്ടല്ലേ? നാളെ പിറ്റേ ദിവസം വീണ്ടും കാണണ്ടല്ലേ? അപ്പോൾ അത്രയ്ക്ക് പറ്റുന്നില്ല എങ്കിൽ എന്നാ പറയണത്. അതായത് നമുക്ക് ചില കാര്യങ്ങള് നമ്മളെ വളരെയധികം ഫീൽ ചെയ്യും അല്ലേ? മനസ്സിലായ? ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യാ? ഇപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ പറയും, മാറിപ്പോവല്ല. ചിലവർക്ക് ആദ്യം തർക്കിക്കും. അത് ബുദ്ധിമുട്ടുണ്ടാകും. ഈ കൂടുതൽ ഇതിലേക്ക് വരുന്നവർക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാകും. ഈ പറഞ്ഞ പോയിന്റ് എന്ന് പറഞ്ഞത്, അതായത് നമ്മള് സാധാരണ രീതിയിൽ നമ്മൾ ഒരു വ്യക്തിനെ വളരെ അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്ന, വളരെ അറ്റാച്ച് ഉള്ള ഒരു വ്യക്തിനെ അവരെ പറ്റി അങ്ങനത്തെ രീതിയിൽ എന്തെങ്കിലും പറഞ്ഞു നയിക്കുക. അപ്പൊ എന്താ ചെയ്യാ? ഒന്നില്ലെങ്കിൽ നമ്മൾ അവരെ തർക്കിച്ച് തോൽപ്പിക്കാൻ നോക്കും. പിന്നെ അടുത്തത് നമ്മൾ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകും. 3ാമത്തത് നമ്മൾ മരണം വരിക്കും. അതിന് എക്സാമ്പിൾ ഇപ്പൊ ലേറ്റസ്റ്റ് നടന്ന ഒരു റീലിന്റെ വിവാദം കണ്ടില്ലേ? ആ വ്യക്തി സൂസൈഡ് ചെയ്യുന്നത്. മനസ്സിലായി? അത്ര ഹർട്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യാ? അതാണ് പറഞ്ഞത്. അത്ര ഹർട്ട് നമുക്ക് ഫീൽ ചെയ്യും ഭഗവാൻ എന്ന് പറയുന്നത്. മനസ്സിലായോ? അതിന്റെ ലാസ്റ്റ് പോയിന്റ് ആണ് അത് പറയുന്നത്. അപ്പൊ അതൊക്കെ ആ അവസ്ഥയിലേക്കുള്ള വരുന്ന വ്യക്തികളെ പറ്റിയാണ് പറയുന്നത്. അത് നമ്മൾ ചെയ്യേണ്ട. അപ്പൊ നമുക്ക് സാധാരണ നമുക്ക് ഏറ്റവും ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ അവിടെ നിന്ന് പോരാണ്. തർക്കിക്കാനും പറ്റില്ല നമുക്ക്. മനസ്സിലായി? നമുക്ക് അനിഷ്ക ലെവലാകുമ്പോ തർക്കിക്കാനും പറ്റില്ല. കാരണം നമുക്ക് ലോജിക്ക് കിട്ടൂല, അറിയില്ല. അപ്പൊ നമ്മള് ഹരേ കൃഷ്ണ, അത്രേ ഉള്ളൂ. കാരണം നമ്മൾ അവരോട് തർക്കിച്ചിട്ട് അവരെ തർപ്പിച്ച് അവരെ തോൽപ്പിച്ചിട്ട് കിട്ടൂല. തർക്കിക്കാനും ജയിക്കാനുള്ളതല്ല. അതിന് ഒഴിഞ്ഞു മാറിയാൽ മതി. അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പറയാം, ഓക്കെ, പ്രശ്നമില്ല. അല്ലാന്ന് വെച്ചിന് ഒഴിഞ്ഞു മാറാം. സ്വയം ജീവൻ വെടിയാൻ പാടില്ല എന്നല്ല പറയണത്. നമുക്ക് പറയണത് അതാണ് പറഞ്ഞത്. ആയ കൺക്ലൂഷനിൽ എത്തുന്നത് നമ്മള് സ്വയം ജീവൻ വെടിയാൻ പാടില്ല എന്ന്, സ്വയം ജീവൻ വെടിയണമെന്നല്ല പറയുന്നത്. നമ്മള് ആയ രീതിയിലാണ് അതിനെ കാണേണ്ടതെന്ന്. അങ്ങനെ തന്നെ കാണണമെന്നാ പറയുന്നത്. ഇങ്ങനെ പറയുമ്പോൾ എന്ത് സംഭവിക്കാന്നാ യോജിച്ചിരിക്കുന്നത്. അതായത് അത്രയും നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് അവിടെ സംഭവിക്കുന്നത് എന്ന് മനസ്സിലായി. നമ്മളെ സ്വയം ജീവൻ വെടിയനാണ് നമ്മളെ ഏറ്റവും വലിയ പ്രശ്നം അല്ലെ? നമ്മൾ ആയ അവസ്ഥയിൽ നമ്മൾ അതിനെ കാണണം, അതാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ സ്വയം വെടിയണം എന്നല്ല പറയുന്നത്. വെടിയണം എന്നല്ല പറഞ്ഞത്. അല്ല, ഇങ്ങനെ സംസാരിക്കുമ്പോഴല്ലേ അങ്ങനെ ചെയ്യേണ്ടത്.
അത് ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്കൊന്നും പറ്റിയില്ലെങ്കിൽ ശരീരം വെടിയെന്ന് പറഞ്ഞാൽ ആ അവസ്ഥ അത്രയും ഭാവം നമുക്ക് ഉണ്ടായിരിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അടുത്തത് 10ാമത്തെ ചാപ്റ്റർ. പത്താമത്തെ അധ്യായം. കൃഷ്ണാവബോധത്തിൽ ശ്രവണത്തിന്റെ പ്രാധാന്യം. പ്രത്യേകതകൾ ഇന്നലെ പറഞ്ഞില്ലേ പ്രഭു, ഹൃദയം ശുദ്ധിയാവും, അറിവും നമ്മുടെ ഭക്തിയും അറിവ് വർദ്ധിക്കുകയും വർദ്ധിക്കും, ഭക്തി വർദ്ധിക്കും. അത്ര മതി. ഹൃദയം ശുദ്ധീകരിക്കും, അറിവ് നമ്മുടെ വർദ്ധിക്കും, അറിവ് ഭക്തി വർദ്ധിക്കും. വർദ്ധിക്കും. ശ്രവണം കൊണ്ട്, ഭഗവാന്റെ ശ്രവണം കൊണ്ട്, ഭഗവാന്റെ കഥകളുടെ ശ്രവണം കൊണ്ട് ഹൃദയം ശുദ്ധിയാവും, നമ്മുടെ അറിവ് വർദ്ധിക്കും, ഭക്തി വർദ്ധിക്കും. ഓക്കെ, വിസ്മരണം. കൃഷ്ണനുമായുള്ള ബന്ധം ദൃഢവും സ്ഥിരവുമായി മനസ്സിൽ ഉറപ്പിച്ചാൽ ബന്ധത്തിന് സ്മരണം എന്ന് പറയുന്നു. ഓക്കെ, ഹനുമാന്റെ ഭഗവാനുമായിട്ടുള്ള ബന്ധം ദൃഢവും സ്ഥിരവുമാക്കുന്നു മനസ്സിലുറപ്പിച്ചാൽ സ്മരണം. ഭഗവാനായിട്ടുള്ള ബന്ധം ദൃഢവും സ്ഥിരവുമായി മനസ്സിലുറപ്പിച്ചാൽ സ്മരണം. ധാന്യം. ഭഗവത് രൂപ ഗുണഗണങ്ങൾ, ഭഗവത് സേവ എന്നീ ഒരു സെക്കൻഡ് മാതാജി പറയണ്ടില്ല, എന്താ പറയൂ? 9 അധ്യായമല്ലേ ഉള്ളൂ പരീക്ഷയ്ക്കെന്നല്ലേ പറഞ്ഞേ? 10. ഓക്കെ. 10ലെ 3 ചോദ്യം മാതാജി. ശ്രവണം, സ്മരണം, ധ്യാനം. ധ്യാനം ഭഗവാന്റെ രൂപം, ഗുണഗണങ്ങള്, ഭഗവാന്റെ ലീലകള്, ഭഗവാന്റെ സേവ എന്നിവയുടെ ചിന്തയിൽ മാത്രം മനസ്സിനെ ഉയർത്തുക. അതിനെ ധ്യാനം എന്ന് പറയുന്നു. ഭഗവാന്റെ രൂപ ആദ്യം, ദെൻ ഗുണഗണങ്ങള്, ദെൻ ഭഗവാന്റെ ലീലകള്, ഭഗവാന്റെ സേവനം. നമ്മൾ ചെയ്ത സേവനങ്ങളൊക്കെ അങ്ങനെ ഓർക്കുക, ധ്യാനിക്കുക. മനസ്സിനെ വ്യാപരിപ്പിക്കുക അല്ലെങ്കിൽ മനസ്സിനെ ഉയർത്തുക. ഭഗവത് രൂപം, ഗുണങ്ങൾ, ഭഗവാന്റെ ലീലകള്, ഭഗവാന്റെ നമ്മൾ ചെയ്ത സേവകള്, ചിന്താഗതിയിൽ നമ്മുടെ ചിന്തയിൽ മനസ്സിനെ ഉയർത്തുക. കഴിഞ്ഞില്ലേ? ഹരിബോൽ. ഹരികൃഷ്ണ. ഹരേഷ്ണ. നമുക്ക് എന്ന് എക്സാം വേണം? നാളെ എടുക്കാം. നാളെ വേണ്ട. നാളെ വെക്കാം. അല്ല, നാളെ വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും പഠിക്കണ്ടേ? പഠിച്ചതാ പ്രഭു, ഇതെല്ലാം പഠിച്ചതാ. എനിക്ക് എല്ലാവരും പലരും എന്നെ പോലുള്ളവരുണ്ടാവും ഇതില്, മടിയന്മാരുണ്ടാവും. ഹരേഷ്ണ മനസ്സിലായി? അവരെ കൺസിഡർ ചെയ്യണം. പ്രഭുജി, ഇപ്പൊ ഈ പറഞ്ഞ ഓർമ്മയിൽ എഴുതി വിട്ടുപോയാൽ തീർന്നു, കിട്ടത്തില്ല. പഠിക്കേണ്ടി വരും പ്രഭു. അതുമല്ല, ഞാൻ 3 ദിവസം ഉണ്ടാവില്ല. പിന്നെ അത് ഞാൻ പിന്നെ 28-ാം തീയതി തിരിച്ചു വരും. അത് മറ്റുള്ളവർ ആരെങ്കിലും നാളെ എക്സാം ചെയ്യണതിന് വല്ല ബുദ്ധിമുട്ടുണ്ടാ? പഠിക്കണം ആഗ്രഹമുള്ളവരുണ്ടാ? എന്താ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇല്ല. 2 ദിവസം കഴിഞ്ഞിട്ട് ചെയ്യാം. ഞായറാഴ്ച വെക്കാം. ഒരു സെക്കൻഡ്. സൺഡേ പ്രഭുജി നാളെ വെക്കാം. പ്രഭുജി നാളെ വെക്കും പ്രഭുജി. അല്ല പിന്നെ അടുത്ത പോകുമ്പോ മൊത്തം കൺഫ്യൂഷൻ ആയി വരും. ഞാൻ അങ്ങനെ ഇല്ല, നിങ്ങൾക്ക് കുറച്ചും കൂടി സിംപ്ലിഫൈ ചെയ്യാൻ പോണ്. ഇതിന്ന് ഒരു 20 ചോദ്യം ഞാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് തരാം. വെരി ഗുഡ്. അല്ലാണ്ട് ഇത് മുഴുവനും പഠിക്കണ്ട. ഹരി പോലെ മനസ്സിലായി? 20 ടിക്ക് ചെയ്തിട്ട് ഇപ്പൊ തന്നെ പറയൂ, അപ്പൊ ഞങ്ങള് ടിക്ക് ചെയ്യാം. ഇനിയിപ്പോ ഞാനിതെന്ന് പറഞ്ഞത് നമ്മളെ കംപ്ലീറ്റ് സിലബസ് ആയി കഴിഞ്ഞു. ഇത്ര നമുക്ക് ഓർമ്മിക്കേണ്ട ആവശ്യമില്ല. നമ്മള് പോയിന്റ്സ് എഴുതിയേക്കാം. 20 എണ്ണം ചോദിക്കുള്ളൂ. പിന്നെ നാളെ അതെന്തോ ഒരു എക്സാം ഉണ്ടായില്ലേ, നമ്മൾ 20 എണ്ണത്തിന് പിന്നെ 5 കോളേജിലൊക്കെ കുട്ടികളെ സെലക്ട് ചെയ്യില്ല അവാർഡിന്. അപ്പോൾ ഇതില് ക്വസ്റ്റ്യൻസ് സമയം ഉണ്ടാവോ? അപ്പൊ എഴുതാത്തവരുണ്ടാവും ഇതില്. എല്ലാവരും അങ്ങനെ ആയിരിക്കില്ല, ഞാൻ പറഞ്ഞില്ല. എന്നെ പോലുള്ളവരുണ്ടാവും ഇതില്. ഹരേഷ്ണ. അപ്പൊ ഞാൻ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല് ആ ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല നമ്മളെ ഗ്രൂപ്പില്. പ്രഭ ഗ്രൂപ്പിൽ ഫോട്ടോ ഇടോ? എന്നാലും മതി. ഗ്രൂപ്പിലുണ്ടല്ല,
ഞാൻ അതില് ആ നമ്പർ ഇട്ട് വെക്കാം. ഓരോ ചാപ്റ്ററും അതിന്റെ ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? ഫോർ എക്സാമ്പിൾ 7ാമത്തെ ചാപ്റ്റർ എന്ന് വെക്കാം. 7ാമത്തെ ചാപ്റ്ററിൽ ചാപ്റ്റർ 7 ക്വസ്റ്റ്യൻ 2, 3 എഴുതി വെക്കാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിൽ 7ാമത്തെ ചാപ്റ്ററിൽ 2, 3 പഠിക്കണം. 2, 3 അല്ല ഞാൻ പറയുന്നത്. ഓക്കെ, മനസ്സിലായി പ്രഭുജി. അതായത് എക്സാമിന്റെ ക്വസ്റ്റ്യനകത്തുനിന്ന് ചാപ്റ്റർ വൈസ് സെലക്ട് ചെയ്തിടാം. പ്രഭാത് ചെയ്തിടൂ. ഒരു ഫോട്ടോ ഇട്ടാ മതി, ഓരോ പേരിട്ടിട്ട് ഫോട്ടോ ഇട്ടാ മതി. ഞാൻ ഫോട്ടോ ഇടാം കേട്ടോ. ഓക്കെ. അപ്പൊ അത് വെച്ചിട്ട് അപ്പൊ ഞാൻ അതിൽ ഇത്തിരി സിംപ്ലിഫൈ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കട്ടെ. ഓക്കെ. അപ്പൊ നാളെ നമുക്ക് എക്സാമിന് എടുക്കാം. കുഴപ്പമില്ല. ആരെങ്കിലും വേറെ വിഷമമുള്ളവരുണ്ടെങ്കിൽ പറയണം കേട്ടാ. ഈ ഓർമ്മയിൽ എഴുതും പ്രഭുജി. രാജലക്ഷ്മി മാജി ഫുൾ ഔട്ട് ഓഫ് ഫുൾ അടിക്കാൻ വേണ്ടിട്ട് ഞങ്ങളൊന്നും പഠിച്ചിട്ടില്ല മാതാജി. അങ്ങനല്ല നമ്മള്, അതുകൊണ്ടല്ല നമ്മൾ ഈ ഓർമ്മയില് പഠിച്ചു പോയി. പിന്നെ നമ്മള് വേറെ ചിന്തയും വേറെ പ്രവൃത്തി പോകുമ്പോ നമ്മള് മറന്നുപോകും. അല്ല, നമ്മള് വേറെ ആരെങ്കിലും എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറയും. വേറെ ആഴ്ച വെക്കരുതൊന്നുമില്ല. നാളെ തന്നെ ചെയ്യാം. നാളെ ചെയ്യാം പ്രഭുജി. കിട്ടണത് എഴുതാം. ഓക്കെ. അല്ല, കിട്ടുന്നത് എഴുതാം. ഭഗവാൻ ഓർമ്മിച്ചു തരണം. ശരി. അപ്പൊ നമ്മള് അപ്പൊ ഞാനിപ്പോ ആദ്യത്തേത് പറയുമ്പോള് 1ാമത്തെ ചാപ്റ്ററിൽ പറയുമ്പോള് ഫോർ എക്സാമ്പിൾ ചാപ്റ്ററിന് എഴുതിയിട്ടുണ്ടാവും അവിടെ. ചാപ്റ്റർ 1, ചാപ്റ്റർ 2, ചാപ്റ്റർ 3 എന്ന് എഴുതിയിട്ട് ചാപ്റ്റർ 1ന്റെ അവിടെ ഡാഷ് ഇട്ടിട്ട് അവിടെ എന്തിട്ട് 1. അപ്പൊ ചാപ്റ്റർ 1ൽ 1ാമത്തെ ചോദ്യം 5 തരം മുക്തി ഏതാണ്? പിന്നെ അതിൽ തന്നെ അടുത്ത ചോദ്യം ഉണ്ടെങ്കിൽ സപ്പോസ് 3. അപ്പൊ ചാപ്റ്ററിൽ 1ല് 1,3 എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. ഓക്കെ. 1ാമത്തെ അധ്യായത്തിൽ 1ഉം 3ഉം 1ാമത്തെ അധ്യായത്തിൽ 1ഉം 3ഉം സമയം ഉണ്ടെങ്കിൽ ഞാനിപ്പോ പറയായിരുന്നു. പക്ഷെ സമയം വരില്ല. കുഴപ്പമില്ല. 1ാമത്തെ അധ്യായത്തിലെ ചോദ്യം വരുന്നത് ശ്രീമദ് ഭാഗവതത്തിൽ 3:29, 12, 13 ശ്ലോകങ്ങൾ കപിലദേവൻ അമ്മയ്ക്ക് നൽകുന്ന ഉപദേശങ്ങളാണോ? അതല്ല 5 തരം മുക്തിയാ പ്രഭു പറഞ്ഞത്. 5 തരം മുക്തി രണ്ടാമത്തേതാണെന്നാ ഞാൻ പറഞ്ഞേ. ഓക്കെ. 5 തരം മുക്തി പറയുന്ന 2ാമത്തെ ക്വസ്റ്റ്യനാ. അങ്ങോട്ടോട്ട് മാർക്കുണ്ട്. 5 തരം മുക്തിയാണ് പറഞ്ഞത്. 3ാമത്തെ എല്ലാ പാപകർമ്മങ്ങൾക്കും പ്രേരകം എന്താണ്? അതാണ് 3ാമത്തെ. അജ്ഞത. അതിന്റെ ഉത്തരം അജ്ഞത. അപ്പൊ നമുക്ക് നാളെ മറ്റന്നാൾക്ക് ആക്കിയാലോ? അപ്പൊ പിന്നെ നാളെ മതി. നാളെ കിട്ടാം. നാളെ തന്നെ വേണോ? ഞങ്ങൾക്ക് വിരോധമില്ല. മാതാജി പഠിച്ചു വെച്ചു. മറ്റന്നാളാകുമ്പോ എഴുതാൻ പറ്റില്ല. ഞങ്ങൾക്ക് വേറെ ഒരു പരീക്ഷയുണ്ട്. അത് ഇതേ ടൈമാണോ? അല്ല, അത് 10 മണിക്കാ. പക്ഷെ മൂവാറ്റുപുഴ പോണം. എനിക്ക് രാവിലെ പോണം. പ്രഭുജി നാളെ എഴുതാം പ്രഭുജി. അപ്പൊ ഇന്ന് ഇതിന്റെ ഫോട്ടോ ഇടേണ്ടി വരും. അല്ല, ഇപ്പൊ പറഞ്ഞാൽ കൂടെ മതിയല്ലോ. ഒരു 10 മിനിറ്റ് അല്ലേ ഉള്ളൂ. ഒരു അധ്യായത്തിൽ 10 മിനിറ്റ് ഇരിക്കാൻ പറ്റുമോ പ്രഭുവിന്? എനിക്ക് കുഴപ്പമില്ല. ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഞങ്ങൾക്ക് പ്രശ്നമില്ല. അപ്പൊ ഞങ്ങൾ പ്രശ്നമില്ല. പറയൂ. എന്നാ ശരി. അപ്പൊ 1ാമത്തെ 20 ചോദ്യമാണ് നമ്മൾ ചോദിക്കാൻ പോണത്. 1ാമത്തെ ചോദ്യം 1ാമത്തെ ചാപ്റ്ററിലെ 1ാമത്തെ 5 തരം മുക്തി. ചോദ്യങ്ങൾ എഴുതാൻ നിൽക്കണ്ട. പിന്നെ ടിക്ക് ചെയ്താൽ മതി. 1ാമത്തെ ചോദ്യം എന്ന് പറഞ്ഞത് ചാപ്റ്ററിലെ 1ാമത്തെ ചോദ്യം തന്നെ 5 തരം മുക്തി എന്തെല്ലാം? ടിക്കറ്റ് പോയാൽ മതി. പിന്നെ 3ാമത്തെ ചോദ്യം എല്ലാ പാപകർമ്മങ്ങൾക്കും പ്രേരകം എന്താണ്? അജ്ഞത. ഓക്കെ. പിന്നെ അതിൽ തന്നെ എത്രയാണ്? 7ാമത്തെ ചോദ്യം പാപകർമ്മങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഫലങ്ങൾ ഏത്? പാപകർമ്മങ്ങൾ കൊണ്ടുണ്ടാവുന്ന ഫലങ്ങൾ ഏത്? ഫലങ്ങൾ
അല്ലെ? താൽക്കാലിക പാപഫലങ്ങള്. അപ്പൊ ഒന്നാമത്തെ ചാപ്റ്ററില് സോറി, ഒന്നാമത്തെ ചാപ്റ്ററിൽ രണ്ടാമത്തെ ചോദ്യമായിട്ട് വരും കേട്ടാ. അത് ഓക്കെ രണ്ടാമത്തെ ചോദ്യമായിട്ട് വരും. 5 തരം രണ്ടാമത്തെ ചോദ്യമായിട്ട് വരും. മറ്റേ 4 ആയിട്ടുള്ളത്. ശരിയാ. അപ്പൊ ഒന്നുകൂടി ഞാൻ പറയാം. ഒന്നാമത്തെ ചാപ്റ്ററിൽ 2, 4, 7. അപ്പൊ 2, 4, 7 എന്ന് പറയുമ്പോള് 5 തരം മുക്തികള്, പിന്നെ പാപകർമ്മങ്ങൾ എന്തെല്ലാം, പിന്നെ 7ാമത്തെ ചോദ്യം പാപഫലങ്ങള്. ഓക്കെ. പിന്നെ വരുന്നത് 2ാമത്തെ അധ്യായം. ഇല്ല, അതില് 23ാമത്തെ ചോദ്യം. അതായത് എന്തുകൊണ്ടാണ് രാധാറാണിയെ മദനമോഹിനി എന്ന് വിളിക്കുന്നത്? മദനമോഹിനി എന്ന് വിളിക്കുന്നത്. എത്ര ഇതില്? 1, 2, 3, 4 ചോദ്യം ഇതില്. ഓക്കെ. 4 ചോദ്യം. അടുത്തത് മദനമോഹിനി. പിന്നെ അടുത്തത് അധ്യായം 2 രണ്ടാമത്തെ അധ്യായത്തില് 5ാമത്തെ ചോദ്യം സാധന ഭക്തി എന്നാൽ എന്തേ? സാധന ഭക്തി. ഓക്കെ. പിന്നെ 3ാമത്തെ അധ്യായത്തില് 3ാമത്തേതില് 1ാമത്തെ ചോദ്യം ഒരു ഉത്തമ ശ്രേണിയിൽപ്പെട്ട ഭക്തന്റെ ലക്ഷണം എന്തേ? ഭക്തന്റെ ലക്ഷണം. ഉത്തമ ശ്രേണിയിൽപ്പെട്ടത്. 3ാമത്തെ ചോദ്യത്തില് 3ാമത്തെ ഇതില് 1ാമത്തെ ചോദ്യം ഒരു ഉത്തമ ശ്രേണിയിൽപ്പെട്ട ഭക്തന്റെ ലക്ഷണം. 4ാമത്തെ അധ്യായത്തില് എങ്ങനെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ദാമോദരൻ എന്ന് വിളിക്കുന്നത്? ആദ്യത്തെ ചോദ്യം ദാമോദരന്റെ പേര് വന്നത്. ആദ്യത്തെ ചോദ്യം. പിന്നെ 6ാമത്തേതില് ആകെ നിയാമക തത്വങ്ങൾ എത്ര എണ്ണം? 5ാമത്തെ അധ്യായം. 5ാമത്തെ അധ്യായത്തില് 2ാമത്തെ ചോദ്യം ആകെ നിയാമക തത്വങ്ങൾ എത്ര എണ്ണം? പഞ്ചമഹായജ്ഞങ്ങളല്ലേ? അല്ലെ, നിയാമക തത്വങ്ങൾ. 64 നിയാമക തത്വങ്ങളുണ്ട്. ഓക്കെ. അധ്യായം 6-ലല്ലേ? അത് 6-ലാ, 5-ലല്ല. 6-ലാണ്. 6-ല് 2ാമത്തെ ചോദ്യം. അത് അപ്പൊ 5-ലില്ലേ? 5-ല് വിട്ടോ, കുഴപ്പമില്ല. 5-ല്. ഓക്കെ. 7-ല് ഗംഗാ നദിയുടെ പ്രാധാന്യത്തെ പറ്റി പറയുക. ഓക്കെ. ഗംഗ. അതായത് 3ാമത്തെ ചോദ്യം. ഓക്കെ. ഭഗവാന്റെ പാദങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചതുകൊണ്ട് പൗത്രീകരിക്കപ്പെടുന്നു. പിന്നെ അതിൽ തന്നെ 7-ൽ തന്നെ 4ാമത്തെ ചോദ്യം ആത്മജീവിതത്തിന് നിഷ്ഠയുടെ പ്രാധാന്യം. നിഷ്ഠയുടെ പ്രാധാന്യം അല്ലേ? ഓക്കെ. ഓക്കെ. അച്ചടക്കം. അതിൽ തന്നെ 5ാമത്തെ ചോദ്യം എഴുതിക്കോ. എങ്ങനെയുള്ളവരെ ഭക്തന്മാരുടെ കൂട്ടത്തിൽ പരിഗണിക്കുന്നില്ല. ഓക്കെ. എത്രണ്ണായി? 9ാമത്തേതില് 8ാമത്തെ. 8ാമത്തേതുണ്ട് വിട്ടുപോയി. 8ാമത്തേതില് നാമാപരാധങ്ങൾ 2 എണ്ണം. നാമാപരാധം 2 എണ്ണം. ഓക്കെ. പിന്നെ 9ാമത്തേതില് അതിലാകെ ഒരു ചോദ്യമേ ഉള്ളൂ. അതന്നെ എഴുതിക്കോ. 9ാമത്തേതില് ആദ്യത്തെ ചോദ്യം ദൈവദൂഷണം വാക്കുകൊണ്ട് എങ്കിൽ എങ്ങനെയാണ് ഒരു ഭക്തൻ നേരിടേണ്ടത്? അതിപ്പോ തന്നെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തത്. 10ാമത്തേതില് ശ്രവണ സ്മരണം ധ്യാനം. സ്മരണ ദാനം. അത് 3 വേണ്ട. ശ്രവണത്തിന്റെ പ്രാധാന്യം വിശദീകരിക്കുക. ഓക്കെ. ശ്രവണം. എത്ര ചോദ്യമായിട്ടൊന്ന് ഞാൻ നോക്കട്ടെ, കുറവായെന്ന് നോക്കട്ടെ ഒന്ന്. അപ്പൊ എത്രണ്ണായി? 4, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11. 2 ചോദ്യം കൊണ്ട് ഇടാനുണ്ട്. അപ്പൊ 2ാമത്തെ ചാപ്റ്റർ 20 വേണ്ടേ? ഒരു സെക്കൻഡ്. എത്രണ്ണായി? 12.
12 ആയിട്ടുള്ളൂ. ഞാൻ രണ്ടാമത്തെ അധ്യായത്തിന്റെ 2-3 ചോദ്യങ്ങൾ അല്ല, ഇട്ടിട്ടുണ്ട്. അഞ്ചാമത്തെ ഇട്ടിട്ടില്ലേ പ്രഭു? അഞ്ചാമത്തിൽ പഞ്ചമഹായജ്ഞങ്ങളുണ്ട്. അഞ്ചാമത്തെ അധ്യായത്തിന് ഒന്നും ഇട്ടിട്ടില്ലേ? ഓക്കെ, അഞ്ചാമത്തേതില്ല. അപ്പൊ പഞ്ചമഹായജ്ഞങ്ങൾ തന്നെ ഇട്ടിരിക്കും. അഞ്ചാമത്തേത് പഞ്ചമഹായജ്ഞങ്ങള്. അത് എത്രാമത്തെ ചോദ്യം? അത് രണ്ടാമത്തെ. അഞ്ചില് രണ്ടാമത്തെ ചോദ്യം. 5-ല് രണ്ടാമത്തെ ചോദ്യം കേട്ടാ. പഞ്ചമഹായജ്ഞങ്ങൾ എന്തെല്ലാം? ഓക്കെ, എത്രയും ഇനി 2-ലെ 3-ലെ കുറച്ചും കൂടി ഇടാം. 2-ലെ 5 മാത്രമേ ഇട്ടുള്ളൂ. 2-ല ഒരു മിനിറ്റ്. 2-ല് അതില് മിസ്റ്റേക്ക് ആണ് ഇട്ടിട്ടുള്ളത്. 1, 2, 3. ഒന്ന് നമ്മൾ ഇട്ടത് സാധന ഭക്തി അല്ലേ ഇട്ടിരുന്നത്? അത് 2-ല് 3-ാമത്തെ ചോദ്യമായിരുന്നു സാധന ഭക്തി. പിന്നെ 4-ാമത്തെ ചോദ്യം വികർമ്മ. വികർമ്മ ഉണ്ട് അല്ലേ? വികർമ്മ എഴുതാം. എല്ലാ വൈദിക തത്വങ്ങളുടെ അടിസ്ഥാന പ്രമാണം. ഏതാ? അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. ഇനി 3-ാമത്തെ ചാപ്റ്റർ നോക്കട്ടെ. ജ്ഞാനി എന്തുകൊണ്ടാ ജ്ഞാനി എന്ന് പറയാം? 4 തരം ഭക്തനോ? 3 വേണ്ട. 4-ാമത്തേതില് പറഞ്ഞു ഏറ്റവും ശ്രേഷ്ഠ ഭക്തന്മാര്. അത് വേണ്ട. എത്ര 2 ആയിട്ടുള്ളൂ. ഇനി 4-ാമത്തെ ഒരു സെക്കൻഡ്. ഭഗവാൻ എന്തുകൊണ്ടാണ് സർവാനുഗ്രഹദാത. 1-ാമത്തെ ചാപ്റ്ററിന് തന്നെ ഇടാം. കുറച്ച് കൂടുതലുണ്ട് 1-ാമത്തേത്. തത്വങ്ങളുടെ സർവാധിക പ്രാധാന്യം വഹിക്കുന്നത് 6-ലെ. ഓക്കെ, 5-ാമത്തേതില് 2 ചോദ്യം തന്നിട്ടുള്ള പഞ്ചമഹായജ്ഞങ്ങള് ഇതെല്ലാം. പിന്നെ പിന്നെ അത് പറഞ്ഞിട്ടുള്ളൂ അല്ലേ? ഓക്കെ, 2 തന്നിട്ടുള്ളൂ. 2 തന്നിട്ടുള്ളൂ അല്ലേ? അപ്പൊ ഞാൻ 1-ാമത്തെ ചാപ്റ്ററിൽ തന്നെ 2 കൂടെ ഇടാം. 8 സിദ്ധികളിൽ ഏതെങ്കിലും 6-ല് 4. 6-ല് ഇല്ലല്ലോ അധികം. 6-ല് 3 ചോദ്യം ഉണ്ട്. അത് വേണ്ട. 3-ാമത്തെ ചോദ്യം ഇടാം. തത്വങ്ങൾ ചാപ്റ്റർ സർവാധിക പ്രാധാന്യം വഹിക്കുന്ന 5 ഇല്ല, അത് വേണ്ട. ഭക്തി സേവനത്തിന് 5 തരം മുക്തികള്. ഭക്തി സേവനത്തിന്റെ അതാണ് 5 തരം മുക്തികൾ കഴിഞ്ഞിട്ട് ഭക്തി സേവനത്തിന്റെ 6 സവിശേഷതകൾ എന്തെല്ലാം? അതേതാ? ഏതാധ്യായം? 1-ാമത്തെ അധ്യായത്തില് 2-ാമത്തെ ചോദ്യം. അതില് 2 എഴുതാം. ഭക്തി സേവനത്തിന്റെ 6 സവിശേഷതകൾ എന്തെല്ലാം? ക്ലേശാഗ്നി. ക്ലേശാഗ്നി ശുഭത. ഓക്കെ, പിന്നെ ആദ്യം തന്നെ എഴുതാം. പാപകർമ്മങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന 4 ഫലങ്ങൾ. 2 എഴുതാം. പാപകർമ്മങ്ങൾ കൊണ്ടുണ്ടാകുന്ന 4 ഫലങ്ങളിൽ 2 എഴുതുക. 6-ാമത്തെ ചോദ്യം. 6-ാമത്തെ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതല്ലേ? നേരത്തെ പറഞ്ഞാണ് അല്ലേ? ഓക്കെ, എന്നാ അതായത് 11-ാമത്തെ 3 തരം പാപഫലങ്ങള് 7-ാമത്തെ ചോദ്യമാണ് ആദ്യം പറഞ്ഞത്. പാപഫലങ്ങള് 7-ാമത്തെ ചോദ്യം. ഇത് പാപകർമ്മങ്ങൾ. ഓക്കെ, കുഴപ്പമില്ല. 3 തരം സുഖങ്ങൾ. 3 തരം സുഖം. 11-ാമത്തെ 3 തരം സുഖങ്ങൾ. 1-ാമത്തെ അധ്യായത്തിൽ 8-ാമത്തെ ചോദ്യം. 1-ാമത്തെ 8 9 ആവും. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്പറിൽ മാറി കിട്ടും. കുഴപ്പമില്ല. ആ ചോദ്യം നോട്ടെ. 3 തരം സുഖങ്ങൾ ഏതെല്ലാം? 3 തരം. 8-ാമത്തെ ചോദ്യം. 3 തരം സുഖം അല്ലേ? 3 തരം സുഖങ്ങൾ. ഭൗതിക സുഖം, ബ്രഹ്മമായിട്ടുള്ള സുഖം, കൃഷ്ണാഭോജനം കിട്ടുന്ന സുഖം, ഭഗവാനായിട്ടുള്ള സുഖം. പിന്നെ അടുത്തതൊരു യഥാർത്ഥ യോഗിക്ക് നേടുന്ന 8 സിദ്ധികൾ. അതിൽ 2 എഴുതാം. ഏതാ? 3 തരം സുഖങ്ങൾ എന്തെല്ലാം? 8 സിദ്ധികള്. 8 സിദ്ധികള്. 2 സിദ്ധികൾ ഏതാ? അണിമ, മഹിമ, ലഘുമ. ഇപ്പൊ എത്രണ്ണായി ടോട്ടല്? ഇപ്പൊ എത്രണ്ണായി ടോട്ടല്? 20 എണ്ണായി ഉണ്ടാവും. 20 എണ്ണായില്ലേ? 1 2 3 4 5 6 7 8 9 10 11
12. ഒന്നാമത്തെ അധ്യായത്തിൽ കൂടുതലുണ്ട് കേട്ടാ. ഒന്നാമത്തെ അധ്യായത്തിൽ കൂടുതലുണ്ട്. 2, 3, 4, 6, 7, 8. 19 പ്രഭുജി. 19 ഒരെണ്ണം കൂടെ വേണം. യഥാർത്ഥ ഗുരുവിന്റെ യോഗ്യത, അത് നല്ല ചോദ്യം. രണ്ടാമത്തെ അധ്യായത്തില് വികർമ്മം എന്നാൽ എന്ത്, അതുകൊണ്ട് എഴുതിക്കോ. അത് പറഞ്ഞല്ലോ, അത് പറഞ്ഞല്ലേ? ഓക്കെ ഓക്കെ പറഞ്ഞു. 7-ാമത്തിലെ യഥാർത്ഥ ഗുരുവിന്റെ യോഗ്യത. ഓക്കെ, ഒരെണ്ണം കൂടെ ഞാൻ പറയാം. അല്ല, ഗുരുവിന്റെ യോഗ്യത ഉണ്ടോ? ഗുരുവിന്റെ യോഗ്യത ഇതില്ലല്ലോ. 7 സഹജീകർ പറഞ്ഞില്ല നമ്മള്? ഇല്ല. സഹജീവികൾ പറഞ്ഞില്ല. ഇല്ല, അതുകൊണ്ട് എഴുതിക്കോ. 7 രണ്ടാമത്തെ ചോദ്യം സഹജീകൾ. ഓക്കെ ഓക്കെ, ഹരേഷ്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, ആ ക്വസ്റ്റ്യൻസ് എഴുതിയിട്ട് ഒന്ന് ഗ്രൂപ്പിൽ ഇട്ടിരിക്കുക. അപ്പൊ എല്ലാവർക്കും അത് ഓരോ പാറ്റേൺ ഫോളോ ചെയ്യാൻ പറ്റും. ആരാ ചെയ്യാ? ആരെങ്കിലും ഒരാള് ഈ ക്വസ്റ്റ്യൻസ് മാത്രം എഴുതിയിട്ട് ഗ്രൂപ്പിൽ മാതാജിക്ക് അയച്ചു കൊടുത്താൽ മതി, ഗ്രൂപ്പിൽ ഇട്ടും. അല്ലെങ്കിൽ എനിക്ക് അയച്ചാൽ മതി, ഞാൻ ഗ്രൂപ്പിൽ ഇട്ടുണ്ട്. ആരാ ചെയ്യാ? ക്വസ്റ്റ്യൻസ് മാത്രം. ഓക്കെ, അല്ലെങ്കിൽ ആൻസർ എഴുതിക്കോ, കുഴപ്പമില്ല. ഇന്ദു മാതാജിക്ക് കൊടുത്താലും മതി, അല്ലെങ്കിൽ എനിക്ക് അയച്ചു തന്നാലും മതി. എന്നിട്ട് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാം. ക്വസ്റ്റ്യനും അതിന്റെ ആൻസർ. ഈ 20 ക്വസ്റ്റ്യൻ, 20, 21 ഉണ്ടെങ്കിൽ 21 ക്വസ്റ്റ്യൻ. അപ്പൊ പിന്നെ തെറ്റിയിട്ടില്ല. ചിലർ നോട്ട് ചെയ്തിട്ടുണ്ടാവില്ല, ഉത്തരവും അതിന്റെ ഇട്ടിട്ട് അതിൽ പോസ്റ്റ് ചെയ്ത് തരാം. പോസ്റ്റ് ചെയ്തിട്ടാ മതി. അപ്പൊ നമുക്ക് ഇന്ന് സമയമുണ്ട് പഠിക്കാൻ. കുറെ കിട്ടുന്നതായിരിക്കും. അപ്പൊ 20, 21 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ആ ക്വസ്റ്റ്യൻസ് എഴുതാ, അതിന്റെ ആൻസേഴ്സ് എഴുതാ, പോസ്റ്റ് ചെയ്യാ. നാളെ പരീക്ഷ. ഓക്കെ, രാവിലെ. ഓക്കെ ഹരേഷ്. അപ്പൊ എന്ത് ഞാൻ ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ, ഇമ്മീഡിയറ്റ് ആയിട്ട് എഴുതാം. കാരണം വൈകിട്ടേക്ക് ആക്കരുത് ക്വസ്റ്റ്യൻസ് എഴുതുന്നത്. ഇപ്പൊ തന്നെ എഴുതിയിട്ട് ഇപ്പൊ തന്നെ പോസ്റ്റ് ചെയ്യാം ഗ്രൂപ്പിൽ. ഓക്കെ, ആരാ എഴുതുന്നത്? ആരാ ചെയ്യാ? ഞാൻ ചെയ്യാം. ഓക്കെ, ശരി ഹരേഷ്. അപ്പൊ ഞാൻ 10 മണിക്കുള്ളിൽ കിട്ടിയിട്ടില്ലെങ്കിൽ മാതാജനെ വിളിക്കും. ഞാൻ എഴുതിയിട്ട് ഇടാം ക്വസ്റ്റ്യൻ. അപ്പൊ എല്ലാവർക്കും സംശയം മാറി, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ നമ്മൾ സംശയങ്ങൾ വരും. ഓക്കെ ഓക്കെ ഹരേഷ്. അപ്പൊ നാളെ നമുക്ക് 20 തന്നെ 12 ക്വസ്റ്റ്യൻസ് എഴുതേണ്ട ആൻസർ ഉള്ളൂ. 20 എണ്ണം പഠിച്ചിട്ട് 12 എഴുതിയാൽ മതി. അതിൽ 10 എണ്ണത്തിന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ആയില്ലോ. 12 എഴുതുക. അതന്നെ. അപ്പൊ 20 എണ്ണത്തിൽ ഇപ്പൊ തന്നെ 20 എണ്ണം തന്നുള്ളൂ. അതില് 12 എണ്ണം ചോദിക്കും. അതില് 10 എണ്ണം എഴുതിയാൽ മതി. ഓക്കെ, എല്ലാവരും ഫുൾ മാർക്ക് വാങ്ങിക്കണം. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. അപ്പൊ ക്വസ്റ്റ്യൻ ഇപ്പൊ തന്നെ ഇട്ടിരിക്കുക ആൻസർ കേട്ടോ മാതാജി. ഓക്കെ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാളെ കാണാം. ഓക്കെ ഹരേ കൃഷ്ണ. വാഞ്ചകൽപരൂപേക്ഷ കൃപസിന്ദേവജ ഭജനം ഭാവനേതി വൈഷ്ണവേപ നമോ അനന്തകോടി വൈഷ്ണവ ഭക്തജി ഗുരുദേവ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശരി, അപ്പൊ മാതാജി അത് ഇട്ട് കേട്ടോ. അപ്പൊ തന്നെ ശരി ശരി. ഓക്കെ, താങ്ക് യു.